Jesus loves you. On behalf of our dearest senior pastors, Pastor Rajesh Matthew and Pastor Tanya, we would like to extend a very warm welcome to each and everyone gathered here, and also to our viewers online. In a very special way, we would like to welcome all those who are attending Cornerstone Church for the first time. We pray that the service will be a blessing to you. The Word of God says in Deuteronomy chapter 8, verse 18, "And you shall remember the Lord your God, for it is He who gives you power to get wealth." We thank our Lord Jesus Christ for the precious word given to us through our pastor last Sunday. May we be a people who cool the hearts of our leadership like Caleb did. May we uphold their hands and stand with them as Aaron and Hur did. May each one of us treasure the promises given by our Lord Jesus Christ through our pastor and walk a walk of faith. May we walk in submission and give the right place of honor to our leadership. May we inherit generational blessings over our lives. May we experience a supernatural overflow this financial year. May there be too much of money in our bank accounts and too much of blessings in our lives. We will be having the breaking of the bread today. And those of you who have accepted the Lord Jesus Christ as your personal Lord and Savior can partake of the same. For those who are watching online, we kindly request you to keep a piece of bread and grape juice ready. Our prayer lines are open. If any of you may have any prayer requests, kindly click the link in our prayer chat room and our prayer warriors will pray with you. So come on, church, let us give a sacrifice of praise to our Lord Jesus Christ. Let us give Him our very best. Thank you. Hallelujah! Hallelujah! Shall we all stand up? Hallelujah. Praise you, Lord. Hallelujah. Hallelujah. Thank you, Lord. Hallelujah. Hallelujah. The prayer line is open. Hallelujah. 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 God is here. Hallelujah. Thank you, Lord. Hallelujah. Oh, hallelujah. Oh, hallelujah. And He is Lord. And He is Lord. He has risen. And He has risen from the dead. And He is Lord. Every knee shall bow. Every knee shall bow. He's my Lord, and He's my Lord.
യു ഫോർ യുവർ പ്രസൻസ് ഹിയർ ലോർഡ്. ഓ, നമുക്ക് ഇന്ന് സന്തോഷത്തോടെ ഇവിടെ നിൽക്കാം. താങ്ക് യു ജീസസ്. നമ്മൾ എവിടെ ആക്ച്വലി നിൽക്കുന്നത്, നമ്മൾ എവിടെ നിന്ന് ഓൺലൈനിൽ നിന്ന് കൂടുന്നത്, നമ്മൾ എങ്ങോട്ടാണ് വന്നേക്കുന്നത്? ദിസ് ഇസ് ദ പ്രസൻസ് ഓഫ് ഗോഡ്. ദിസ് ഇസ് വേർ ഹി ഈസ്. നമ്മൾ ഓൺലൈനിൽ കേൾക്കുന്നവരും നമ്മൾ ഇവിടെ നിൽക്കുന്നവരും, വി ആർ ടുഗദർ ഇൻ ദ പ്രസൻസ് ഓഫ് ദ ലോർഡ്. ഈ ഭൂലോകത്ത് ഏറ്റവും സന്തോഷം തരുന്ന ഇടം, ഏറ്റവും നമ്മളെ സുരക്ഷിതമാക്കുന്ന ഇടം, ഇറ്റ്സ് ദ വെരി ഷാഡോ ഓഫ് ഹിസ് വിങ്സ്. അവിടെയാണ് നമ്മൾ ഇന്ന് ആയിരിക്കുന്നത്. യെസ്, ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പം ലെറ്റ് അസ് ഫോക്കസ് ഓൺ ജീസസ്, ലെറ്റ് അസ് ഫോക്കസ് ഓൺ ദ ഫാദർ, ലെറ്റ് അസ് ട്രസ്റ്റ് ഇൻ ദ ഹോളി സ്പിരിറ്റ്. ബാക്കി നമ്മളെ തന്നെ ഒന്ന് മറക്കാം, നമ്മളെ തന്നെ ഒന്ന് മറക്കാം. നമ്മുടെ പ്രശ്നങ്ങളും പാപങ്ങളും നമ്മുടെ അവസ്ഥകളും നമ്മുടെ യുനോ വാട്ട് എവർ എന്തോ ആയിക്കോട്ടെ, അതെല്ലാം ഒന്ന് മറന്ന് ജസ്റ്റ് ഒരു നിമിഷത്തിൽ ദൈവത്തിന് ചെയ്യാൻ പറ്റുന്ന ആ അത്ഭുത കരങ്ങളിലേക്ക്, ആ ഹൃദയത്തിലേക്ക്, സ്നേഹം നിറഞ്ഞ ഹൃദയത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. വേറെ ഒന്നിലും നമുക്ക് വിശ്വാസം ഇല്ലെങ്കിലും നമുക്ക് യേശുവിൽ വിശ്വാസം ഉണ്ടല്ലോ. യേശു തന്ന ഈ അപ്പനിൽ നമ്മൾക്ക് വിശ്വാസം ഉണ്ടല്ലോ. വി ഹാവ് എ ട്രസ്റ്റ് ദാറ്റ് ഹീസ് ഗുഡ് ആൻഡ് ഹീസ് എ ഗുഡ് ഫാദർ. ഐ വാസ് ഡെഡ്, നൗ ഐ എം അലൈവ് എന്ന് ഒരു മനുഷ്യൻ ടെസ്റ്റിമണി പറഞ്ഞു. ഒരു നിമിഷത്തിൽ ആ രക്തസ്രാവ സ്ത്രീയുടെ പ്രശ്നം മാറി. ഒറ്റ നിമിഷം, ഇതുവരെ എന്തോ ആണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഈ ഒരു നിമിഷം ദൈവസന്നിധിയിൽ എന്തൊക്കെയോ സംഭവിക്കും. ആൻഡ് ഇറ്റ് വിൽ ബി ഗുഡ്. താങ്ക് യു ലോർഡ്. ടുഗദർ വി ആർ ഇൻ യുവർ പ്രസൻസ്. ഞങ്ങൾ അങ്ങനെ സാന്നിധ്യത്തിലേക്ക് ഒരുമിച്ച് കർത്താവേ സന്തോഷത്തോടെ. ഓ, ആസ് കാൾസ് ലെറ്റ് ഔട്ട് ഓഫ് എ സ്റ്റോൾ വെൻ ദ സൺ ഓഫ് റൈച്ചസ്നെസ് കംസ് റൈസസ്, ഓ യു വിൽ കം ലീപ്പിംഗ് ഔട്ട് ഓഫ് ദ സ്റ്റോൾ ലൈക് കാൾസ് ലെറ്റ് ഔട്ട് ഓഫ് എ സ്റ്റോൾ. താങ്ക് യു ലോർഡ്. താങ്ക് യു. സന്തോഷത്തോടെ അങ്ങയുടെ സാന്നിധ്യത്തിലായിരിക്കുന്ന ഞങ്ങളെ കർത്താവേ അങ്ങയുടെ സ്നേഹം കൊണ്ട് അങ്ങ് മൂടി മറയ്ക്കണേ ലോർഡ്. യുവർ വേർഡ് സേസ് ദാറ്റ് യു വിൽ ഡ്രോ അസ്, വി വിൽ റൺ ആഫ്റ്റർ യു, വി വിൽ ഫോർഗെറ്റ് വാട്ട് ഇറ്റ് വാസ് ലൈക്ക് to be in the world. Aa logathile aa veengende aa maadhuryam manam ellam maranna angade sneham etrayo nalladana njangal ariyum. When you draw us Lord, angade vachanam paraya with joy I will draw waters from the well of salvation. രക്ഷയുടെ സന്തോഷം ഇന്ന് തരുന്നതിനായിട്ട് ഓർത്ത് നന്ദി പറയുന്നു കർത്താവ്. താങ്ക് യു ലോർഡ്. താങ്ക് യു ജീസസ്. താങ്ക് യു ലോർഡ്. കർത്താവേ ഇന്ന് ലോർഡ് വി പ്രേ ഫാദർ ഇൻ ദ നെയിം ഓഫ് ജീസസ് ലോർഡ് ദാറ്റ് യു വിൽ ഗിവ് അസ് ദ ഗുഡ് ഹാർട്ട് ടു അണ്ടർസ്റ്റാൻഡ് യു ലോർഡ്. അങ്ങനെ ഹൃദയം എന്താന്ന് മനസ്സിലാക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ ലോർഡ്. ലോർഡ്, നോട്ട് ലൈക്ക് ദ പ്രോഡിഗൽ സൺ ഹു ഓവർ ലുക്ക്ഡ് ഹിസ് ഫാദർ ആൻഡ് ഹാഡ് ഓവർ കോൺഫിഡൻസ്, നോട്ട് ലൈക്ക് ദ എൽഡർ സൺ ഹു ഹാഡ് അണ്ടർ കോൺഫിഡൻസ് ഇൻ ഹിസ് ഫാദർ, ബട്ട് ലൈക്ക് ദ ബിലവഡ് സൺ ഹു സോ വാട്ട് ഹിസ് ഫാദർ ഡിഡ് കണ്ടിന്യൂവലി ആൻഡ് ഡിഡ് ഇറ്റ്. അങ്ങ് ചെയ്ത എല്ലാ പ്രവൃത്തികളും കർത്താവ്, പിതാവ് ചെയ്ത എല്ലാ പ്രവൃത്തികളും കണ്ട് പ്രവർത്തിച്ച യേശു ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞില്ലേ, യേശുവേ ഞാൻ പിതാവിന്റെ അടുക്കിലേക്ക് പോകുന്നു, നൗ യു വിൽ ഡു ഗ്രേറ്റർ തിങ്സ് ദൻ വാട്ട് ഐ ഹാവ് ഡൺ. താങ്ക് യു ലോർഡ്. ഈ തന്നെ കർത്താവ് വി റിസീവ് ദാറ്റ് വേർഡ് ലോർഡ് ആൻഡ് വി ലോർഡ് അപ്ലൈ ഇറ്റ് ലോർഡ് ഹിയർ. ഈ സമയത്ത് കർത്താവ് ഞങ്ങളുടെ ദേവദാസിന് വേണ്ടി നന്ദി പറയുന്നു ലോർഡ്. താങ്ക് യു ഫോർ ദ ഷെപ്പേർഡ്സ് ഹാർട്ട് ദാറ്റ് യു ഹാവ് പ്ലേസ്ഡ്. അങ്ങയുടെ ഹൃദയം തന്നെ ലോർഡ് യു ഹാവ് പുട്ട് ഇൻസൈഡ് ഹിസ് ഹാർട്ട് ലോർഡ്. വി താങ്ക് യു ഫോർ ദ മാൻ ഓഫ് ഗോഡ്. വി താങ്ക് യു ഫോർ യുവർ കൈൻഡ്നെസ് ത്രൂ ഹിം, യുവർ ലവ് ത്രൂ ഹിം, ദ പവർഫുൾ വർക്ക്സ് ആൻഡ് അനോയിന്റിംഗ് ത്രൂ ഹിം ലോർഡ്. വി താങ്ക് യു ഫോർ ദ മാൻ ഓഫ് ഗോഡ്. ഞങ്ങൾ നന്ദി പറയുവാണ് കർത്താവേ. വി ഡോണ്ട് ടേക്ക് ഇറ്റ് ഫോർ ലൈറ്റ്ലി ലോർഡ്, വി ഡോണ്ട് ടേക്ക് ഇറ്റ് ഫോർ ഗ്രാന്റഡ് ലോർഡ്, ബട്ട് വി ഗിവ് യു ഗ്ലോറി ഫോർ വാട്ട് യു ആർ ഡൂയിങ് ഇൻ ഹിസ് ലൈഫ്. കർത്താവേ പാസ്റ്ററിനെ ഏൽപ്പിച്ചു തരുന്ന കർത്താവേ, വി മാർക്ക് ആൻഡ് സീൽ him with your blood Lord Jesus. Oh, his spirit, soul and body we bring under the blood of Jesus. യേശുവിന്റെ രക്തം അടയാളമായിട്ട് നിൽക്കട്ടെ കർത്താവേ, യേശുവിന്റെ രക്തം സംസാരിക്കട്ടെ കർത്താവേ. ഓ ലോർഡ്, എബ്രഹാം വീരനായി യുദ്ധം കഴിഞ്ഞ് വന്നപ്പോൾ, കൂടാരത്തിനകത്ത് ഇരുന്നപ്പോൾ അങ്ങ് അന്ത് ഇറങ്ങി ചെന്നില്ലേ പിതാവേ, അങ്ങ് പറഞ്ഞില്ലയോ, ഐ ആം യുവർ ഷീൽഡ് ആൻഡ് യുവർ എക്സീഡിംഗ്ലി ഗ്രേറ്റ് റിവാർഡ്. താങ്ക് യു ലോർഡ്. ഇന്ന് പാസ്റ്ററിനെ ചേർത്ത് ഹൃദയത്തിനോട് അടുത്ത് കെട്ടിപ്പിടിച്ച് പറയുന്ന ആ ശബ്ദം ഞങ്ങൾ കേൾക്കുകയാണ് കർത്താവേ. ഐ ആം യുവർ ഷീൽഡ് ആൻഡ് എക്സീഡിംഗ്ലി ഗ്രേറ്റ് റിവാർഡ്. കർത്താവേ പാസ്റ്ററിന് ഹൃദയത്തിൽ ആ ധൈര്യം കൊടുക്കണേ കർത്താവേ, വചനത്തിനുള്ള ക്ലാരിറ്റി കൊടുക്കണേ കർത്താവേ, അങ്ങ് ചെയ്യുന്നതെല്ലാം കാണുവാനുള്ള കൃപ, കണ്ണ് ദർശനം കൊടുക്കണേ കർത്താവേ. ആ ദർശനത്തിന്റെ കണ്ണുകൾ തുറന്നു കൊടുക്കുമ്പോൾ കർത്താവേ, അത് കണ്ട് കൂടെ ഓടുവാൻ ഞങ്ങളെ സഹായിക്കണേ കർത്താവേ. താങ്ക് യു ലോർഡ്. കർത്താവേ ഞങ്ങളെ പ്രയർ ക്ലോസറ്റുകളിൽ ഞങ്ങളൊരു ബാസ്കറ്റ് തുന്നാനായിട്ട് അല്ലെങ്കിൽ വീവിയാനായിട്ട് ഞങ്ങളെ പഠിപ്പിക്കണേ, ദ ബാസ്കറ്റ് ഓഫ് പ്രയർ ലോർഡ്. ഓ
യോസേനെ ഒരു ഒരു വാഹനത്തിൽ ആ വെള്ളത്തിലൂടെ കൊണ്ടുപോയി ആ ബാസ്കറ്റ് വീവ് ചെയ്തത് ആരോ ഒരു വ്യക്തികളായിരുന്നു കർത്താവെ. അതുപോലെ പ്രാർത്ഥനയിൽ കർത്താവെ ഒരു ബാസ്കറ്റ് വീവ് ചെയ്യാനായിട്ട് ഞങ്ങളെ കരങ്ങളെ ഒന്ന് ശക്തിപ്പെടുത്തണേ, ഞങ്ങളെ ഹൃദയത്തിനെ ഒന്ന് മൂർച്ചപ്പെടുത്തണേ കർത്താവെ. ഓ ലോ ദേവദാസിന് കർത്താവെ, ഇൻ ദ ന്യൂ ടെസ്റ്റമെന്റ് വി സീ ദാറ്റ് ദ ഡിസിപ്പിൾ വാസ് ലെറ്റ് ഡൗൺ ത്രൂ എ റോപ്പ് ആൻഡ് എ ബാസ്കറ്റ് സച്ച് ദാറ്റ് ഹി എസ്കേപ്ഡ് ഫ്രം ദ ഡേഞ്ചേഴ്സ് ഓഫ് ദാറ്റ് ടൈം ഓഫ് ദ ഈവിൾ പ്ലാൻ. അതുപോലെ ഞങ്ങളുടെ കയ്യിൽ ഒരു ശക്തി തരണേ കർത്താവെ, ഒരു റോപ്പ് പിടിക്കാൻ, പ്രാർത്ഥനയുടെ ഒരു കയറ് മുറക്കെ പിടിക്കുവാൻ, ഒരുമിച്ച് പിടിക്കുവാൻ, യുണൈറ്റഡ് ആയിട്ട് പിടിക്കുവാൻ ഉള്ള കൃപ ഞങ്ങൾക്ക് തരണമേ ലോർഡ്. താങ്ക് യു ലോർഡ്. വി ബ്ലെസ് ഹിം ലോർഡ് ജീസസ്. ലോർഡ് വി ബ്ലെസ് ഹിസ് ഹെൽത്ത് ലോർഡ്. വി ബ്ലെസ് ലോർഡ് ഹിസ് മൈൻഡ് ലോർഡ്. വി ബ്ലെസ് ഹിസ് സോൾ ആൻഡ് ഹിസ് സ്പിരിറ്റ് ലോർഡ്. വി താങ്ക് യു ഫോർ യുവർ ഗ്രേസ് അപ്പോൺ ഹിസ് ലൈഫ്. കർത്താവേ ചാനിയെ ഏൽപ്പിച്ചിരുന്ന ലോർഡ്. വി താങ്ക് യു ദാറ്റ് ഷീ വിൽ ലുക്ക് അറ്റ് ദ ഫ്യൂച്ചർ ആൻഡ് ലാഫ് ലോർഡ്. സന്തോഷത്തിൽ കർത്താവെ മുന്നോട്ട് നോക്കി സ്തുതിച്ച് കർത്താവെ ആരാധിച്ച് കർത്താവെ. ഓ ദ എക്സ്ട്രീം ജോയ് ഇൻ ഹർ ലൈഫ് ലോർഡ്. എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് അങ്ങയുടെ ആത്മാവിലെ ധൈര്യവും ശക്തിയും ഓ വിസ്ഡവും ചാനിക്ക് കൊടുക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു ലോർഡ്. ലോർഡ് വി സറണ്ടർ ദ ചിൽഡ്രൻ ഇൻടു യുവർ ഹാൻഡ്സ് ലോർഡ്. ദേ ആർ എ ഗിഫ്റ്റ് ഫ്രം യു ലോർഡ്. ദേ ആർ ലൈക് ആരോസ് ഇൻ ദ ക്വിവർ ലോർഡ്. താങ്ക് യു ദാറ്റ് യു ആർ ഷാർപ്പനിങ് ഇറ്റ് ആൻഡ് പോളിഷിങ് ദം ഇൻ ദ ക്വയറ്റ് പ്ലേസ് ലോർഡ്. കർത്താവെ യേശുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന പിള്ളേർ പോലെ കർത്താവെ, നത്തിങ് കുഡ് സ്റ്റോപ്പ് ദം ഫ്രം ഗോയിങ് ടു ജീസസ്. വി താങ്ക് യു ദാറ്റ് ദേ വിൽ ബി അൺലിമിറ്റഡ് prayer and love in their hearts towards you. They will be unstoppable in the presence of God. Thank you for the children. They shall, Lord, be like daughters and sons of thunder, Lord. They will be ushering the sound of heaven on earth, Lord. They shall be prayer warriors, Lord, and ministers unto your gospel, Lord. You shall do this, Lord. As you open the ears of Samuel, you shall open their ears, Lord. We thank you that you are doing this in this time, Lord. Now you shall do it, Lord. നന്ദിയോട് സ്തുതിക്കുന്ന കർത്താവേ. ഓ ഹല്ലേലൂയ, സ്തോത്രം കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു. ഓ ഹല്ലേലൂയ, യു ആർ ഓൾ മൈറ്റി ലോർഡ്, യു ആർ ഓൾ പവർഫുൾ ലോർഡ്, യു ആർ എലോഹീം ലോർഡ്. ഹല്ലേലൂയ, സർവശക്തനായ ദൈവം കർത്താവേ, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ഉയർത്തുന്നു. എല്ലാ നാമത്തെക്കാളും മേലായ നാമം, എല്ലാ നാമത്തെക്കാളും ഉപരിയായ നാമം. ഹല്ലേലൂയ, ഓ വി ലുക്ക് ടു യു ലോർഡ്. ഹല്ലേലൂയ, വി ലിഫ്റ്റ് അപ്പ് ഔർ ഐസ് ടു ദി ഹിൽസ്, വേർ ഡസ് ഔർ ഹെൽപ്പ് കം ഫ്രം. ഞങ്ങളുടെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച യഹോവയെങ്കിൽ നിന്ന്. വചനം പറയുന്നു, ഞങ്ങളെ കാക്കുന്നവൻ അവൻ ഉറങ്ങില്ല, അവൻ മയങ്ങുകയുമില്ല. കർത്താവേ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളെ പരിപാലിക്കുന്ന ദൈവത്തിനായി ഞങ്ങൾ സ്തുതിക്കുന്നു കർത്താവേ. കരുതുന്ന ദൈവത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഇന്ന് ഒരിക്കൽ കൂടെ കർത്താവേ, വി ആസ് എ ചേർച്ച് ടുഗെദർ ലോർഡ്, വി ബ്രിങ് ലോർഡ് ദ മാൻ ഓഫ് ഗോഡ് ലോർഡ്. ഹല്ലേലൂയ, ഞങ്ങളുടെ മുന്നിൽ കർത്താവേ മുകളിൽ അങ്ങ് ആക്കി വെച്ചിരിക്കുന്ന ദൈവദാസനും കുടുംബത്തിനുമായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. അങ്ങയുടെ വചനം പറയുന്നു, അങ്ങ് ജോബിന് ചുറ്റും ഒരു വേലി കെട്ടി, പിശാചന് അവന്റെ അടുക്കൽ വരുവാൻ സാധിച്ചില്ല. Thou, O Lord, are a shield for him, his glory and the lift of his head, Lord. ഒരു കോട്ടയായി, ഒരു പരിചയായി നിൽക്കണമേ, ശത്രുവിനെ കാണാൻ പറ്റാത്ത വിധത്തിൽ അങ്ങയുടെ രക്തത്താൽ മറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, അങ്ങയുടെ വചനം പറയുന്നു കർത്താവേ. ഓ ഹല്ലേലൂയ കർത്താവേ, അങ്ങ് ദാവീദിനോട് പറഞ്ഞു, that his son shall build a temple. കർത്താവേ വചനം പറയുന്നു, he purposed in his heart to pray. ഹല്ലേലൂയ, അവൻ അത് പ്രാർത്ഥിക്കുവാൻ തീരുമാനിച്ചു. ഹല്ലേലൂയ, അതിനു വേണ്ടിയിട്ടുള്ളതെല്ലാം ശേഖരിച്ചു. ഇന്നും കർത്താവേ ദൈവദാസനിലൂടെ അങ്ങ് അയച്ച വചനങ്ങൾക്കായി നന്ദി പറയുന്നു. ആ സൂപ്പർ നാച്ചുറൽ ഫൈനാൻസിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ദ വേർഡ് ദാറ്റ് ഗോ ഫോർത്ത് ഫ്രം യുവർ മൗത്ത് ലോർഡ്, അങ്ങയുടെ വായിൽ നിന്ന് പുറപ്പെട്ടു പോയ വചനം അത് ക്രിയ ചെയ്യാതെ തിരിച്ചു വരില്ലെന്ന് അങ്ങയുടെ വചനമാണ്. ഓ ഹല്ലേലൂയ, ദ എനോയിന്റിംഗ് ലോർഡ്, യു ആർ ദ വൺ ലോർഡ് ഹു ഗിവ്സ് എനോയിന്റിംഗ് ടു ക്രിയേറ്റ് വെൽത്ത് ലോർഡ്. ഓ ദൈവദാസൻ പറഞ്ഞതുപോലെ അഭിഷേകം, ഹല്ലേലൂയ, വിൽ എനേബിൾ us to create Lord. ഇന്ന് ഞങ്ങൾ അതിനായി പ്രാർത്ഥിക്കുന്നു. ഓ അൺയൂഷ്വൽ പ്ലേസസ് നിന്നുള്ള കർത്താവേ റിസോഴ്സസിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവായ ദൈവമേ, അങ്ങയുടെ വചനമാണ്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, അക്സ തന്റെ പിതാവിന്റെ അടുക്കൽ കർത്താവേ നീരുറവയ്ക്കായി ചോദിച്ചപ്പോൾ വചനം പറയുന്നു, ഹല്ലേലൂയ, അവളുടെ പിതാവ് മലയുടെ മുകളിലും താഴ്വരയിലും നീരുറവകളെ തുറന്നു കൊടുത്തുവെന്ന് ഞങ്ങളുടെ
സ്വർഗത്തിലെ ദൈവം തുറന്നു തരുന്ന നീരുറവുകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. ഹല്ലേലൂയ, ഓ ഹല്ലേലൂയ കർത്താവേ. ഫ്ലോ ഓഫ് യുവർ ബ്ലെസ്സിംഗ്സ് ലോർഡ്. ഓ ഹല്ലേലൂയ കർത്താവേ. ഓഫ് യുവർ ഫൈനാൻസസ് അപ്പോൺ യുവർ പീപ്പിൾ. യേശുവിന്റെ നാമത്തിൽ ഒരു തുറന്ന സ്വർഗത്തിന് കീഴേ ഞങ്ങൾ ആയിരിക്കുമ്പോൾ, ഓ ഹല്ലേലൂയ കർത്താവേ. ഡിവൈൻ ഫ്ലോ ലോർഡ്, സൂപ്പർനാച്ചുറൽ പ്രൊവിഷൻസ് ലോർഡ്, റിസോഴ്സസ് ടു ബി ഓപ്പൺഡ് അപ്പ് ഇൻ ദി നെയിം ഓഫ് ജീസസ്. ഹല്ലേലൂയ. വിശ്വാസത്തിന്റെ കർത്താവേ വാക്കുകൾ പറയുവാൻ ഞങ്ങളുടെ അധരങ്ങളെ കർത്താവേ അങ്ങ് അഭിഷേകം ചെയ്യണമേ. ഒരു ഹോൾസം ടങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ ഇന്നും കർത്താവേ. ഹല്ലേലൂയ കർത്താവേ. ഒരിക്കൽ കൂടെ കർത്താവേ ദൈവദാസിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഈ സഭയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. അങ്ങ് ഞങ്ങൾ കർത്താവേ ദൈവദാസിനെ ഒരു അനുഗ്രഹമായി തന്നതിനായിട്ട്, ഈ സഭയെ കർത്താവേ അങ്ങ് പണിയുന്ന വിധങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. അങ്ങ് അയക്കുന്ന കർത്താവേ അഭിഷേകത്തിനായി, കൃപയ്ക്കായി നന്ദി പറയുന്നു. The God of all possibilities. Oh, Yeshu Kalvariyil Kartave njangalkkai yagamayi theernadinal a divine exchange ni orthu njangal nanni parayunu. Oh yes, you became poor so that we may be rich, Lord. May your richness, Lord, manifest in every area of our life, Lord. Oh hallelujah. Paishajiya nugangal thagarnu maarate Yeshuvinte naamathil. Kettukal aliyatte Yeshuvinte naamathil. Tadasangal maari pogatte Yeshuvinte naamathil. May your name, Lord, be glorified and honored through our lives, Father, in our lives, Father, in Jesus' name, Father, we pray, Lord. Hallelujah, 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 hallelujah. God is good. Hallelujah, hallelujah, hallelujah. Thank you, Lord. Hallelujah. The Bible says that this is the day that the Lord has made. We will rejoice and be glad. We will rejoice and be. Hallelujah. യേശുവിന്റെ നാമത്തിൽ ഇവർ വന്നിരിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഹല്ലേലൂയ. യേശുവിനെ സ്നേഹിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ഹല്ലേലൂയ. One hand up, 50%. Two hands up, 100%. All right, hallelujah. The Bible says that two or three are gathered in the name of Jesus. യേശു അവിടെ അവരുടെ മധ്യയിലുണ്ടെന്നാണ് പറഞ്ഞത്. He is here. Hallelujah. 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 And we are going to worship him in spirit and in truth, because God is spirit and his worshipers must worship him in spirit and in truth. Hallelujah. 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 Just raise your hands for some time and ask the Holy Spirit to help you to worship the Lord. Hallelujah. Karangal uyarthi onnu prarthichu. Hallelujah. Lord, I want to praise. I want to worship the Lord. Holy Spirit, help me. Hallelujah. Come, Holy Spirit. Hallelujah. Baba bala baba baba sitala bal bala bada dira baba bala baba bala bada dira. Oh, hallelujah. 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 Baba bala baba baba sitala bal bala bada dira baba bala bala. Oh, hallelujah. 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 Oh,
Hallelujah. Thank you, Lord. Hallelujah. Therefore, God has highly exalted the name of Jesus and given him the name above every other name. That at the name of Jesus, every knee shall bow in the heavens above, on the earth, and under the earth. And every mouth, every tongue shall confess that Jesus Christ is Lord, to the glory of God the Father. Hallelujah. Ellam muttum madangum. Ellam naavum paadum. Yesu maatram kartaav. Hallelujah. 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 Hallelujah.
Sing unto the Lord all the earth.
Sing unto the Lord a new song. Sing unto the Lord all the earth. Come on now, give a clap offering to Jesus. Hallelujah! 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 The Bible says that the joy of the Lord is my strength. Hallelujah! Adi Logan tharana joy, it's not an emotion. If you have joy, you have Jesus. Hallelujah! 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 The Bible says that if you have the joy of the Lord, it's like having Jesus in you. Hallelujah! If you have Jesus, you have the joy. Hallelujah! Hallelujah! The joy of the Lord is mine. The joy of the Lord is mine. Hallelujah! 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 Thank you, Lord. Hallelujah! Come on now, let's rejoice in the Lord.
Jesus said, these things I have spoken to you, that my joy may be in you, and your joy will be full. Joy overflowing, Lord, in the presence of God. Amen. Hallelujah. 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 Nanmayalla onnum cheyidathavan thinmaya. Pavamella shemikunnavan pudu jeevane pagarunnavan nanmayalla nanmayalla onnum cheyidathavan thinmayage maikunnavan
നമ്മെ മൂടിയിടുമ്പോൾ, ഈരുൾ നമ്മെ മൂടിയിടുമ്പോൾ, ലോക വെളിച്ചമായി അവൻ അടയും, രോഗികളായിടുമ്പോൾ സൗഖ്യ സാക്ഷ്യങ്ങളുടെ സമയമാണ്. എത്ര മനോഹരമായ പ്രഭാതം! നമ്മൾ കർത്താവിൻ്റെ സന്തോഷത്തിൽ ആരാധിക്കുവാൻ ലഭിക്കുന്ന ഓരോ അവസരത്തിനായിട്ടും നമ്മൾ ദൈവത്തെ സ്തുതിക്കണം. ദ ജോയ് ഓഫ് ദ ലോർഡ് ഇസ് ആ സ്ട്രെങ്ത് ആൻഡ് ഹീ ഈസ് ദി ഓൺലി സോഴ്സ് ഓഫ് ആ സ്ട്രെങ്ത്. ഹല്ലേലൂയ. നമ്മുടെ തീരുമാനമാണ്, നമ്മുടെ സാഹചര്യങ്ങളെയും നമ്മുടെ പ്രയാസങ്ങളെയും ഭാരങ്ങളെയും ഒന്നും നോക്കി ഇരിക്കാതെ കർത്താവാണ് നമ്മുടെ സന്തോഷം. ആ തീരുമാനം നമ്മൾ എടുത്ത് ആരാധിക്കുമ്പോൾ കർത്താവ് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ, ഹല്ലേലൂയ. സാക്ഷ്യങ്ങൾ യേശു കർത്താവിൻ്റെ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തെ പ്രസ്താവിക്കുന്നു. മർക്കോസ് 5:19 ലൂക്ക 8:39 ഗദരദേശത്ത് ഭൂതഗ്രസ്തനായ ലെഗിയോൻ ബാധിച്ച ആ മനുഷ്യനെ കർത്താവ് വിടുവിച്ചിട്ട് ആ മനുഷ്യൻ കർത്താവിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, കർത്താവ് ഞാൻ നിങ്ങളോടുകൂടെ ഇരുന്നോട്ടെ എന്ന് പറയുമ്പോൾ കർത്താവ് പറയുകയാണ്, അതിന് അവൻ നീ വീട്ടിൽ മടങ്ങിച്ചെന്ന് ദൈവം നിനക്ക് ചെയ്തതൊക്കെയും അറിയിക്ക എന്ന് പറഞ്ഞയച്ചു. അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും പട്ടണത്തിൽ എല്ലാവരെയും അറിയിച്ചു. ആമേൻ, ഹല്ലേലൂയ. അതൊരു വലിയ സുവിശേഷമാണ്. ആമേൻ. നമ്മൾ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ നമ്മളിൽ പലരും ഒരു സീസൺ ഓഫ് വെയ്റ്റിങ്ങിൽ കൂടെ കടന്നു പോവുകയായിരിക്കും. നമ്മളൊരു പ്രോമിസ് ലഭിച്ചിട്ട് നമ്മളൊരു പ്രയാസത്തിലൂടെ ഒരു ഡെലിവറൻസിലൂടെ അതിൻ്റെ ഒരു ആവശ്യകതയിൽ, നമ്മുടെ ഒരു സാമ്പത്തിക വിഷയമായിരിക്കാം, നമ്മുടെ രോഗത്തിൻ്റെ അവസ്ഥയായിരിക്കാം, നമ്മുടെ പ്രിയമുള്ളവരുടെ സാൽവേഷൻ്റെ കാര്യമായിരിക്കാം. എന്നാൽ അതിലൂടെ കടന്നു പോകുമ്പോൾ മറ്റുള്ളവരുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് റിന്യൂഡ് ആവുകയാണ്. നമ്മുടെ മനസ്സ് പുതുക്കപ്പെട്ട് നമ്മൾ വിശ്വാസത്തിൽ ബലം പ്രാപിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സാക്ഷ്യങ്ങൾ പങ്കുവെക്കുകയും പ്രസ്താവിക്കുകയും ചെയ്യണം. നമ്മുടെ സഹോദരങ്ങൾ അതിനാൽ ബലപ്പെട്ട് കർത്താവിൽ പ്രത്യാശിച്ച് മുന്നോട്ട് പോകും. ആമേൻ, ഹല്ലേലൂയ. ആദ്യത്തെ സാക്ഷ്യം സിബി റോബിൻ ഡ്യൂറോം ചേരാനല്ലൂർ നിന്നാണ്. സിബി കുറച്ച് മാസങ്ങളായിട്ട് വലത്തെ തോളിന് വേദനയായിട്ട് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അനേകം ഡോക്ടർമാരെ കാണിക്കുകയും മരുന്ന് കഴിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും ഒരു വ്യത്യാസവും ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കെ 24 ഞായറാഴ്ച സർവീസിൻ്റെ ഇടയ്ക്ക് പാസ്റ്റർ വലത് കൈക്ക് വേദനയും കൈ പൊക്കാൻ മേലാതെ ഇരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യമാകുന്നതായി വിളിച്ചു പറഞ്ഞു. സിബി അപ്പോൾ തന്നെ അത് ഏറ്റെടുത്തെങ്കിലും വേദന മാറിയിരുന്നില്ല. എന്നാൽ അടുത്ത സൺഡേ വീണ്ടും 31 വലത് തോളിന് വേദനയുള്ള ഒരാളെ സൗഖ്യമാക്കുന്നതായി പാസ്റ്റർ പറയുകയുണ്ടായി. സിബി അത് വിശ്വാസത്തിൽ ഏറ്റെടുത്തു. സിബിക്ക് പൂർണ്ണമായ സൗഖ്യം ലഭിക്കുകയും പിന്നീട് ഒരു മരുന്നും കഴിക്കേണ്ടി വന്നില്ല. സിബി തനിക്ക് ലഭിച്ച സൗഖ്യത്തിന് കർത്താവിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ എപ്പോഴും കർത്താവിൽ പ്രോത്സാഹിപ്പിക്കുന്ന പാസ്റ്ററിനും നന്ദി പറയുന്നു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. അടുത്ത സാക്ഷ്യം ലീസ ചാണ്ടിയുടെയാണ്. ലീസ 3 തുടർച്ചയായ കഠിനമായ തലവേദനയാൽ പ്രയാസപ്പെടുകയായിരുന്നു. ആ ഞായറാഴ്ച പാസ്റ്ററിൻ്റെ മെസ്സേജിൻ്റെ ഇടയ്ക്ക് നമ്മൾ എല്ലാ സാഹചര്യങ്ങളിലും സന്തോഷിക്കുകയും
കർത്താവിന് നന്ദി പറയുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുകയുണ്ടായി. ലിസ കർത്താവിൽ സന്തോഷിക്കുവാൻ ഒരു തീരുമാനമെടുത്തു. തലവേദന പൂർണ്ണമായിട്ടും വിട്ടുമാറുകയും ചെയ്തു. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. 1 തെസ്സലോനിയൻസ് 5:18 ഇങ്ങനെ പറയുന്നു, എല്ലാത്തിനും സ്തോത്രം ചെയ്യുവിൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുവിൽ ദൈവേഷ്ടം. ആമേൻ. അടുത്ത സാക്ഷ്യം പെരുമ്പാവൂരിൽ നിന്നും മീനു സഞ്ജുവിൻ്റെ ആണ്. മീനു ഒരു ജോലി ചെയ്തു വരികയായിരുന്നു. എന്നാൽ കുഞ്ഞുങ്ങളുണ്ടായതിനു ശേഷം നൈറ്റ് ഷിഫ്റ്റ് മാനേജ് ചെയ്യാൻ പറ്റാത്തതിനാൽ ജോലി ഉപേക്ഷിക്കേണ്ടതായി വന്നു. ഒരു ദിവസം മീനു 100 രൂപയ്ക്ക് വെളുത്തുള്ളി വാങ്ങുകയും കുറച്ച് അച്ചാർ ഉണ്ടാക്കുകയും ചെയ്തു. ഇത് തൻ്റെ സോഷ്യൽ മീഡിയ സ്റ്റാറ്റസിൽ പോസ്റ്റായിട്ട് ഇടുകയും ചെയ്തു. മീനുവിൻ്റെ സഹോദരിമാർ ഈ പിക്കിൾസ് വാങ്ങിക്കുകയും മീനുവിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. മീനു ഇതൊരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ തീരുമാനിച്ചു. ഇപ്പോൾ 20 തരത്തിലുള്ള പിക്കിൾസ് ഉണ്ടാക്കുകയും അത് ലോക്കലായിട്ടും വിദേശത്തും മീനു പിക്കിൾസ് എന്ന ബ്രാൻഡിൽ വിൽക്കുകയും ചെയ്യുന്നു. ആമേൻ. ഹല്ലേലൂയ. 2024 വിമൻസ് വീക്കിൽ മീനുവിന് വിമൻ ഓൺട്രപ്രൂണർ ആയി ബഹുമതി ലഭിക്കുകയും ചെയ്തു. ഇത് കർത്താവിൻ്റെ കൃപയാൽ മാത്രമാണെന്ന് മീനു സാക്ഷ്യപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ഈ ഒരു ബിസിനസ് തുടങ്ങുവാനും ഇത് വളർത്തിക്കൊണ്ട് വരുവാനും ഒന്നും തക്കതായ ഒരു പരിചയമോ കഴിവോ തനിക്കില്ല എന്നും താൻ അതിനുവേണ്ടി പഠിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നും മീനു സാക്ഷ്യപ്പെടുന്നു. സകല മഹത്വവും ദൈവത്തിന് കൊടുക്കുന്നു. ആമേൻ. ഹല്ലേലൂയ. ദൈവവചനം യെരമ്യ 33:3 ഇങ്ങനെ പറയുന്നു, എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. നീ അറിയാത്ത മഹത്തായതും അഗോചരമായ കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. നമുക്കൊരു പാട്ടെടുത്ത് കർത്താവിനെ ആരാധിക്കാം. Thank you, Jesus, and thank you, Jesus, and thank you, Lord, for loving me. And thank you, Jesus, and thank you, Jesus, thank you. സുദീപ് ജോഷിയുടെയാണ്. 2018 സുദീപിന് സോറിയാസിസ് എന്ന രോഗം ഡയഗ്നൈസ് ചെയ്തു. സുദീപ് 5 ഡോക്ടേഴ്സിനെ കണ്ടു, ആയുർവേദവും പരീക്ഷിച്ചു, പക്ഷേ ഒരു മാറ്റവും ഉണ്ടായില്ല. നമ്മുടെ ശരീരത്തിലെ സ്കിൻ സെൽസ് അമിതമായി മൾട്ടിപ്ലൈ ചെയ്യുന്ന ഒരു സ്കിൻ കണ്ടീഷനാണ് സോറിയാസിസ്. ഇത് ദിവസം തോറും കൂടിക്കൊണ്ടിരുന്നു. ഇത് നിമിത്തം സുദീപിന് ഫുൾ കൈ ഷർട്ടും പാൻറ്റും ധരിക്കേണ്ടി വന്നു. കാലാവസ്ഥയിലെ വ്യത്യാസവും സ്ട്രെസ്സും പിന്നെയും മോശമാക്കി ഈ കണ്ടീഷൻ. December 2023 ഫാസ്റ്റിംഗ് ആൻഡ് പ്രേയറിൽ പാസ്റ്റർ സാമുവൽ പട്ട ശുശ്രൂഷിച്ചപ്പം അദ്ദേഹം സ്കിൻ ഹീലിംഗ് പ്രസ്താവിച്ചിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം നമ്മുടെ പാസ്റ്റർ രാജേഷ് സോറിയാസിസ് ഉള്ളവർക്ക് വേണ്ടി ഹീലിംഗ് ഡിക്ലെയർ ചെയ്തു. സുദീപ് അത് ഏറ്റെടുത്തു. ഒരാഴ്ചയ്ക്കകം നല്ല വ്യത്യാസം വന്നു. 5 വർഷം മരുന്ന് കഴിച്ച് മാറാതിരുന്ന നമ്മുടെ കർത്താവ് ഒരാഴ്ച കൊണ്ട് ഹീൽ ചെയ്തു. Lord, man. സുദീപിന് ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്. സുദീപ് വർക്ക് ചെയ്യുന്ന കമ്പനി വേറെ ഒരു അമേരിക്കൻ കമ്പനിയായി ഒരു സോഫ്റ്റ്വെയർ പ്രോജക്റ്റിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്തു. വലിയൊരു തുക അഡ്വാൻസ് ആയിട്ട് കൊടുക്കുകയും ചെയ്തു. പക്ഷേ 8 മാസമായിട്ടും ആ കമ്പനി ഒരു വർക്കും ചെയ്തില്ല. പണം നഷ്ടപ്പെടും എന്ന് ലോയേഴ്സ് പറഞ്ഞിരുന്നു. പക്ഷേ ഈസ്റ്റർ സൺഡേയിൽ അമേരിക്കൻ കമ്പനി വിളിച്ചു പറഞ്ഞു അവർ മുഴുവൻ പണവും തിരിച്ചു തരുമെന്ന്. പാസ്റ്റർ ഈസ്റ്റർ സൺഡേയിൽ പറഞ്ഞതുപോലെ ദൈവം ഒരു അത്ഭുതം പ്രവർത്തിച്ചു. അടുത്ത സാക്ഷ്യം ആനി ഫോർഡ് കൊച്ചിയിൽ നിന്ന്. 3 വർഷം മുമ്പ് ആനിക്ക് തൈറോയ്ഡ് പ്രോബ്ലം ഉണ്ടായിരുന്നു. ലൂത്ത് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ആനി പാസ്റ്ററിനെ സമീപിച്ചു. പാസ്റ്റർ രോഗസൗഖ്യത്തിനായി പ്രാർത്ഥിച്ചു.
കുറച്ച് ദിവസം കഴിഞ്ഞ് പിന്നെയും തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾ ഗ്ലോറി ടു ജീസസ്. ആനി പാസ്റ്ററിന് ഹൃദയപൂർണ്ണമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഒരു സാക്ഷ്യം കൂടെ ഉണ്ട് ഈ സിസ്റ്ററിന്. ഈ കഴിഞ്ഞ മാസം അമിതമായ ബ്ലീഡിംഗ് ഉണ്ടായി. ഡോക്ടറെ കണ്ട് പരിശോധിച്ചപ്പോൾ യൂട്രസിൻ്റെ ലൈനിങ് തിക്നെസ് അസാധാരണമായി കൂടിയിരിക്കുന്നതായി വെളിപ്പെട്ടു. ക്യാൻസർ ഉണ്ടാകുമെന്ന സാധ്യത ഉള്ളതായി കാണപ്പെട്ടു. ആനിക്ക് ഡി ആൻ സി സർജറി ചെയ്തു. സ്പെസിമെൻ ബയോപ്സിക്ക് അയച്ചു. രണ്ടാഴ്ച മുൻപ് മാർച്ച് 24 പാസ്റ്റർ വചന ശുശ്രൂഷയുടെ ഇടയിൽ പറഞ്ഞിരുന്നു കർത്താവ് യൂട്രസ് പ്രോബ്ലമുള്ള ആരെയോ സ്പർശിക്കുന്നെന്ന്. ഈ സിസ്റ്റർ അത് വിശ്വാസത്തിൽ ഏറ്റെടുത്തു. കഴിഞ്ഞ ആഴ്ച ബയോപ്സി റിസൾട്ട് വന്നു. ക്യാൻസറിന്റെ ഒരു അംശം പോലും ഉണ്ടായിരുന്നില്ല. ആനി പാസ്റ്ററിന് ഹൃദയപൂർണമായി നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത സാക്ഷ്യം സാറ ജേക്കബിൻ്റെതാണ്. സാറയുടെ സഹോദരി ആശ ഒരു അക്യൂട്ട് യൂറിനറി ഇൻഫെക്ഷൻ ബാധിച്ച് സർജിക്കൽ ICU ഒബ്സർവേഷനായി അഡ്മിറ്റ് ആവുകയുണ്ടായി. അവരുടെ കുടുംബം സ്ഥിരമായിട്ട് നമ്മുടെ ഓൺലൈൻ സർവീസ് അറ്റൻഡ് ചെയ്യാറുണ്ട്. ICU ആശ ഫാമിലിയോട് പാസ്റ്ററിനോടും സഭയോടും പ്രാർത്ഥന അഭ്യർത്ഥിക്കുകയുണ്ടായി. സാറ നമ്മുടെ പ്രെയർ ലൈനിൽ വിളിക്കുകയും ചെയ്തു. കർത്താവ് അവരുടെ വിശ്വാസം കാണുകയും മകളെ പൂർണ്ണമായും സൗഖ്യമാക്കുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആവുകയും വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്തു. അവർ പാസ്റ്ററിനും ഇന്റർസെഷൻ ടീമിനും കർത്താവിനും നന്ദി പറയുന്നു. ആമേൻ. താങ്ക് യു ലോർഡ്. അവസാനത്തെ സാക്ഷ്യം ബേബി പൈലി അരൂർ. ചേച്ചി ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന ഇടയിൽ ഒരു പാലിറങ്ങി വരുന്ന വഴി പുറകിൽ നിന്ന് ഒരു വലിയ കാറ് ഓട്ടോയിൽ മുട്ടി. ഇറക്കമായതിനാൽ ഓട്ടോ തെറിച്ചു വീണു. ഓട്ടോയ്ക്കും കാറിനും നാശനഷ്ടങ്ങൾ ഉണ്ടായി. പക്ഷെ ബേബി ചേച്ചിക്ക് ഒരു പോറൽ പോലും ഉണ്ടായില്ല. കർത്താവ് തന്റെ ദൂതന്മാരോട് കൽപ്പിച്ച് ചേച്ചിയെ പ്രൊട്ടക്ട് ചെയ്തു. ചേച്ചി കർത്താവിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ. ഓൾ ഗ്ലോറി ടു ജീസസ്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം എത്ര നല്ലവനല്ലേ. ഹല്ലേലൂയ. ഹീസ് അവർ റിഡീമർ. ഹീസ് അവർ ഹീലർ. ഹല്ലേലൂയ. ഹീസ് അവർ പ്രൊട്ടക്ടർ. ഹല്ലേലൂയ. നമ്മൾ എന്ത് തന്നെ പ്രശ്നത്തിൽ കൂടെ പോയാലും, വെതർ ഇറ്റ് ഇസ് രോഗമായാലും, ഒരു അഡിക്ഷൻ ആയാലും, ഒരു പൈശാചിക ബന്ധനമായാലും, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടായാലും, ഹല്ലേലൂയ, നമ്മുടെ ദൈവത്തിന് സാധിക്കാത്ത ഒന്നുമില്ല. ഹല്ലേലൂയ. ദേർ ഈസ് നത്തിങ് ടു ഹാർഡ് ഫോർ ഹിം. ഹല്ലേലൂയ. അവനോട് വിളിച്ച് അപേക്ഷിക്കുന്ന ഏവനെയും അവൻ ഉത്തരം മറലും. ഇറ്റ് ഇസ് ഗോഡ്സ് ക്യാരക്ടർ. ഹല്ലേലൂയ. ഹീസ് എ ഗോഡ് ഓഫ് ലവ്, എ ഗോഡ് ഓഫ് കമ്പാഷൻ, ആൻഡ് ഗോഡ് ഓഫ് മെർസി. ഹല്ലേലൂയ. സങ്കീർത്തനം 27:13 പറയുന്നത് പോലെ, നമ്മൾ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ തീർച്ചയായും കാണും. ഹല്ലേലൂയ. Let's all stand up together. Worship you, Jesus. Hoshirarare. Thank you, Father. Thank you, Jesus. Indudayatin vadil turaka. Yeshua. Yeshua.
Lift up your voice and pray in the Holy Spirit. Anya Bashir.
Jesus Christ.
Jesus is in this house this morning. ഇന്ന് പകൽ യേശുവിന്റെ സാന്നിധ്യം ഇതിന്റെ അകത്ത് നിറഞ്ഞു നിൽക്കുക. യേശുവിനോട് എങ്ങനെ പ്രതികരിക്കുമോ You are the Alpha and the Omega. Express your heart to Him this morning. Express your heart to Him.
Jesus. We give you all glory and honor this morning. We praise you. We thank you for your healing presence in this place. We thank you, Jesus. ചെവിക്കകത്ത് രണ്ടും വേദനയായിട്ടിരിക്കുന്ന ആരെയോ കർത്താവ് ഇപ്പോൾ തൊട്ട് സൗഖ്യമാക്കുകയാണ്. That earache is departing out of your life. I bring you healing in the name of Jesus right now. Thank you, Jesus. Praise you, Father. Glory to God. Glory to God. We give you all glory and honor. In Jesus' name, amen. Look at two people and tell them Jesus Christ is Lord. യേശുവാണ് കർത്താവെന്ന് രണ്ടുപേരത്തും. ആമേൻ. ഹല്ലേലൂയ. ഗ്ലോറി ടു ഗോഡ്. ഹല്ലേലൂയ. ആർ യു ഹാപ്പി ടു ബി ഇൻ ദ ഹൗസ് ഓഫ് ദ ലോർഡ് ദിസ് മോർണിംഗ്? ഗോഡ് വിൽ ഗിവ് യു ഇൻഫ്ലുവൻസ്. ഹി ഈസ് എൻലാർജിംഗ് ദ സ്പിയർ ഓഫ് യുവർ ഇൻഫ്ലുവൻസ്. And your life will have an impact for the kingdom of God. Devam thinde putranaya yeshuvinte oru pratheka favor devam vekkiyana pala karyangalkku innu mudal maattangal varum. ഒരു പ്രത്യേക ദിശയിൽ പോയ നദി ദിശ മാറി ഒഴുകുന്നത് പോലെ ലൈഫിന്റെ പല വിഷയത്തിന്റെ അകത്തും ദൈവം ഒരു മാറ്റം വരുത്തും. You will be a woman of influence and you will impact for the glory of God. Give glory to Jesus this morning. Hallelujah. Amen. Hallelujah. ഇന്ന് പകൽ നമുക്ക് ദൈവത്തിന്റെ വചനത്തിലേക്ക് ശ്രദ്ധ തിരിക്കാം. Acts of the Apostles, the 26th chapter. Verses 15 to 18. നീ ആരാകുന്നു കർത്താവേ എന്ന് ഞാൻ ചോദിച്ചതിന് കർത്താവ്, നീ ഉപദ്രവിക്കുന്ന യേശു തന്നെ ഞാൻ. എങ്കിലും എഴുന്നേറ്റ് നിവർന്നു നിൽക്കുക. നീ എന്നെ കണ്ടതിനും ഇനി ഞാൻ നിനക്ക് പ്രത്യക്ഷൻ ആവാനിരിക്കുന്നതിനും നിന്നെ ശുശ്രൂഷകനും സാക്ഷിയുമായി നിയമിപ്പാൻ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി. ജനത്തിൻ്റെയും ജാതികളുടെയും കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിക്കും. ആമേൻ. 18. അവർക്ക് പാപമോചനവും എന്നിലുള്ള വിശ്വാസത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരുടെ ഇടയിൽ അവകാശവും ലഭിക്കേണ്ടതിന് അവരുടെ കണ്ണു തുറപ്പാനും അവരെ ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും സാത്താന്റെ അധികാരത്തിൽ നിന്ന് ദൈവത്തിങ്കലേക്കും തിരിപ്പാനും ഞാനിപ്പോൾ നിന്നെ അവരുടെ അടുക്കൽ അയക്കുന്നു എന്ന് കൽപ്പിച്ചു. ആമേൻ. ദൈവത്തിന്റെ വചനത്തിനായി സ്തോത്രം പറയാം. Who art thou, Lord? And he said, I am Jesus, whom thou persecutest. But rise and stand upon thy feet, for I have appeared unto thee for this purpose, to make thee a minister and a witness, both of these things which thou seest, and of those things in the which I will appear unto thee, delivering thee from the people and from the Gentiles unto whom now I send thee. To open their eyes and to turn them from darkness to light and from the power of Satan unto God, that they may receive forgiveness of sin and inheritance among them which are sanctified by faith in me. ദൈവവചനത്തിനായി സ്തോത്രം പറയാം. ആമേൻ. ഹല്ലേലൂയാ. ഈ ഒരു ഞായറാഴ്ചയും കൂടെ ഈ മാസത്തിൻ്റെ നാലാം മാസത്തിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ചയും ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഫിനാൻസിനെ കുറിച്ച് തന്നെ പ്രസംഗിക്കാനും അതിനുവേണ്ടി തന്നെ പ്രാർത്ഥിക്കുവാനുമാണ്. അതിൽ കർത്താവ് തന്നെ ആ മേഖലയിൽ ഇറങ്ങി നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ കരങ്ങൾ ഉയർത്തി യേശുവിൻ്റെ നാമത്തെ ഒന്നും കൂടെ ഉയർത്തിയാട്. ആമേൻ. സോ ഐ വാണ്ട് ടു ടൈറ്റിൽ ദ മെസ്സേജ് for prosperity. നമ്മൾ പഠിച്ചാക്കുന്ന എ ഫോർ ആപ്പിൾ എന്നാ.
എന്നാൽ മെസ്സേജിന് ഞാൻ ടൈറ്റിൽ തന്നത് ഫോർ പ്രോസ്പെരിറ്റി. ആമേൻ. പണ്ടൊരു കൊച്ചിൻ്റെ അടുത്ത് ആൽഫബറ്റ്സ് വെച്ചുകൊണ്ട് സംസാരിക്കാൻ ടീച്ചർ പറഞ്ഞു, എ എന്താ ബി എന്താ? ഉടനെ കൊച്ചു പറഞ്ഞു, എ ഫോർ ആപ്പിൾ, ബി ഫോർ ബിഗ് ആപ്പിൾ, സി ഫോർ ചെറിയ ആപ്പിൾ, ഡി ഫോർ ഡബിൾ ആപ്പിൾ, ഇ ഫോർ എല്ലാവർക്കും ഇഷ്ടമുള്ള ആപ്പിൾ, എഫ് ഫോർ ഫസ്റ്റ് പറഞ്ഞ ആപ്പിൾ. ഗ്ലോറി ടു ഗോഡ്. ആമേൻ. ഇന്നത്തെ മെസ്സേജ് A for prosperity. Praise the Lord. Hallelujah. Amen. ദൈവം പറഞ്ഞതെല്ലാം വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. Praise the Lord. വചനത്തിൽ എന്തുണ്ടോ അത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. നിങ്ങളൊരു വണ്ടി മേടിക്കുകയാണെങ്കിൽ BMW മേടിക്കണം. എന്നുവെച്ചാൽ ഏറ്റവും ബിബ്ലിക്കലായിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് BMW ആണ്. ഏറ്റവും ബിബ്ലിക്കലായിട്ടുള്ള വണ്ടി BMW ആണ്. അതായത് ബിലീവ് മൈ വേർഡ്സ്. യേശു പറഞ്ഞു, ബിലീവ് മൈ വേർഡ്സ്, എന്റെ വചനത്തെ നീ വിശ്വസിക്കുക. ഇന്ന് പകലും നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം ഇന്ന് നമ്മുടെ മധ്യയുണ്ടെന്ന് വിശ്വസിക്കുന്നവർ കരങ്ങളടിച്ച് യേശുവിന്റെ നാമത്തിന് മഹത്വം. അപ്പോൾ കേൾക്കുന്ന വാക്തത്വങ്ങൾ വിശ്വസിക്കണം. പ്രോസ്പെരിറ്റിയുടെ ആദ്യത്തെ എ എന്ന് പറയുന്നത് is the atmosphere of Jesus. യേശുവിന്റെ അന്തരീക്ഷം. യേശുവിന്റെ സാന്നിധ്യമുള്ള അന്തരീക്ഷം. നമ്മൾ വായിച്ച വാക്യം, ശൌല് ദൈവസഭയെ പീഡിപ്പിക്കാൻ പോകുന്ന വഴിക്ക് he has an encounter with the Lord. ഉടനെ ചോദിക്കുവാണ്, Who are you, Lord? യേശുവിന്റെ അറ്റ്മോസ്ഫിയറിലേക്ക് ഈ വ്യക്തി വരുമ്പോൾ ചോദിക്കുകയാണ്, Who are you, Lord? Now we all carry an atmosphere. നമ്മൾ എല്ലാവരും ഒരു അന്തരീക്ഷത്തെ വഹിക്കുന്നവരാണ്. Amen. Saul was carrying a religious atmosphere. മതഭ്രാന്തായിട്ട് യേശുവിന്റെ ശിഷ്യന്മാരെ കൊല്ലാൻ നടക്കുക. പുളിക്കാരന്റെ അറ്റ്മോസ്ഫിയറിന്റെ അകത്ത് യേശു എന്ന് പറയുന്നത് ദൈവത്തിന്റെ പുത്രനല്ല. പുളിക്കാരന്റെ അറ്റ്മോസ്ഫിയറിന്റെ അകത്ത് ഹി ബിലീവ്സ് യഹൂദ മതം ആണ് സത്യം, അതിന് പുറത്ത് വേറൊന്നില്ല. എന്നാൽ പെട്ടെന്ന് ഒരു മാറ്റം സംഭവിക്കുക. ആക്ട്സ് 9 എന്ന് പറഞ്ഞ സഡൻലി പുളിക്കാരന്റെ യാത്രയിൽ യേശുവിന്റെ അറ്റ്മോസ്ഫിയർ ആയിട്ടൊരു ഒരു എൻകൗണ്ടർ ഉണ്ടായപ്പോൾ പെട്ടെന്ന് ചില കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ദൈവസ്വരം കേൾക്കുകയാണ്, ഞാൻ നിന്നെ വിളിച്ചത് ഇരുട്ടിന്റെ അറ്റ്മോസ്ഫിയറിന്റെ അകത്തിരിക്കുന്നവരെ അവിടെ നിന്നും മാറ്റി വെളിച്ചത്തിന്റെ അറ്റ്മോസ്ഫിയറിന്റെ അകത്ത്. സാത്താന്റെ അടിമത്തത്തിന്റെ അകത്തിരിക്കുന്നവരെ അതിൽ നിന്നും ഫ്രീ ആക്കി ദൈവപുത്രനായ യേശുവിന്റെ ഗ്ലോറി ടു ഗോഡ് സ്വാതന്ത്ര്യത്തിന്റെ അകത്തോട്ട് നയിക്കുവാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ വിളിച്ചിരിക്കുന്നത്. ഇന്ന് പകൽ അങ്ങനെ ഒരു വിളിയുടെ ഒരു അനോയിന്റിങ് ചിലവരുടെ മേൽ വീഴുകയാണ്. നീ നടക്കുന്ന ഇരുട്ടിൽ നിന്നും മാറി വെളിച്ചത്തിൽ നടക്കുക മാത്രമല്ല, നിന്റെ ലൈഫിൽ ദൈവം ചെയ്യാൻ പോകുന്ന അത്ഭുതകരമായ സാന്നിധ്യത്തിന്റെ നിറവ് കാരണം നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ ഇരുട്ടിൽ നിന്നും അവർ ദൈവപുത്രന്റെ വെളിച്ചത്തിന്റെ അറ്റ്മോസ്ഫിയറിന്റെ അകത്തോട്ട്. ഗ്ലോറി ടു ഗോഡ്. ഹല്ലേലൂയ. ആമേൻ. ഇരുട്ടിൽ നിന്നും എന്ന് പറയുമ്പോൾ പവർ കിട്ടാന്ന് ഓർക്കരുത്.
ഒരു റെലം ഓഫ് ഡാർക്ക്നെസ് ഉണ്ട്. അതിന്റെ അകത്ത് അനുഗ്രഹമില്ല, അതിന്റെ അകത്ത് മരിച്ചാ മതി എന്നുള്ള ചിന്തയാ, അതിന്റെ അകത്ത് ബന്ധനമാ ഭയമാ. എന്നാൽ ഇന്ന് പകൽ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നും, ജീവന്റെ അറ്റ്മോസ്ഫിയർ, പ്രതീക്ഷയുടെ അറ്റ്മോസ്ഫിയർ, അനുഗ്രഹത്തിന്റെ അറ്റ്മോസ്ഫിയർ, ഉയർച്ചയുടെ അറ്റ്മോസ്ഫിയറിന്റെ അകത്തോട്ട് ചിലവരെ പരിശുദ്ധാത്മാവ് ഒരു ട്രാൻസിഷന്റെ അകത്തോട്ട് നടത്തുകയാണ്. ഹസ്തപ്രമതുരി ഘടകം ഏറ്റെടുക്കുന്നവർ അന്യഭാഷയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിനെ മഹത്വപ്പെടുത്തി. ഇരുട്ടിന്റെ അറ്റ്മോസ്ഫിയറിൽ നിന്നും വെളിച്ചത്തിന്റെ അറ്റ്മോസ്ഫിയറിന്റെ അകത്തോട്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ, ദൈവമക്കൾക്കറിയാം, ദൈവദാസന്മാർക്കറിയാവുന്ന ഒരു കാര്യമാണ്, ചില സമയത്ത് ദൈവദാസന്മാർ 4-5 മണിക്കൂറൊക്കെ ദൈവസന്നിധിയിൽ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർ എൻ്റെ അകത്തുണ്ട്. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ദൈവസന്നിധിയിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ രണ്ടുപേരെ കണ്ടു. അവരുടെ കൂടെ ഒരു മണിക്കൂർ ഒരു കാപ്പിയൊക്കെ കുടിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. അവരങ്ങ് പോയി കഴിയുമ്പോൾ പിന്നെ അവരുടെ അകത്തുള്ള സങ്കടവും പ്രയാസവും അവരുടെ അകത്ത് എന്ത് അറ്റ്മോസ്ഫിയർ ആയിരുന്നോ അതാണ് നീ അനുഭവിക്കുന്നത്. നീ പ്രാർത്ഥിച്ചിറങ്ങി വന്നപ്പം ഒരു സന്തോഷം ഉണ്ടായിരുന്നു, ഒരു ജീവൻ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടുപേർക്ക് കൈ കൊടുത്ത് അവരുടെ കുറച്ചേരം കാപ്പിയെ കുടിച്ച് അവർ ചീത്ത മനുഷ്യരായതുകൊണ്ടല്ല, എന്നാൽ അവർ വഹിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്, അതിൻ്റെ അകത്തൊരു നെഗറ്റിവിറ്റി ഉണ്ട്, അതിൻ്റെ അകത്തൊരു ഇരുട്ടുണ്ട്, അതിൻ്റെ അകത്തൊരു ശാപമുണ്ട്, അതിൻ്റെ അകത്തുള്ള ഒരു പ്രത്യാശയില്ലാത്ത അവസ്ഥയുണ്ട്. അവർ കുറച്ചുനേരം ഇരുന്നിട്ട് ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ എന്താണെന്നറിയത്തില്ല, നിന്റെ സോളും വളരെ ഡൗൺ അടിച്ചിരിക്കുന്നു, യു ഓൾസോ ഫീൽ മിസറബിൾ. അങ്ങനത്തെ അനുഭവം ഉള്ളവർ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടല്ലോ, പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. എന്നറിയാമോ, എല്ലാവരും ചുമക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. You just walked into the atmosphere of those people. Chila vyaktigal vanna oru paattinu vendi mic edukkumbol atmosphere maarunnu kandittille. Praise the Lord. Abhishekthanmaaru vanna chalappo mic kayil edukkumbol allengil onnu nokkumbol allengil stageyilekku varumbol suddenly you know oru vyathyasam adindu unda avaru chomakkunna oru atmosphere undu adinte adil vannattu erangi pogumbol ningade agathu oru pratheesha oru santosham endha nariyathilla ende mel deivam vechirikkunna oru atmosphere nagathotte nin ay lakara shamatholo ഒരു പ്രതീക്ഷ, ഒരു സന്തോഷം. ഓ റഗൽ പ്രഗാന ഹസ്തമന ഔഷസ്മേനിയ, ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്. ഐ കാരി ആൻ അറ്റ്മോസ്ഫിയർ. അത് യേശുവിൻ്റെതാ. അത് ജിമ്മി പോയാലും ഐ എം കാരിങ് ദാറ്റ് അറ്റ്മോസ്ഫിയർ. റെസ്റ്റോറന്റിൽ പോയാലും ഗ്ലോറി ടു ഗോഡ്. ബൈക്കും കൊണ്ട് റൈഡിങ്ങിന് പോയാലും ഹോളിഡേക്ക് പോയാലും പ്രൈസ് ദി ലോർഡ്, ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ. നമ്മുടെ ചുറ്റിനും വരുന്നവർ പറയും എന്തോ ഒരു വ്യത്യാസം. ഞങ്ങൾക്ക് ഒരു ദിവസം ഒരു ബുക്ക് സ്റ്റോറിൽ ഒരു പ്രാവശ്യം പോയപ്പം ഒരു വ്യക്തി പറഞ്ഞു, ഇറങ്ങാൻ നേരത്ത് അവിടുത്തെ പെട്ടെന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഒരാൾ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ അല്ലേ? ദേവ ഞാൻ പറഞ്ഞു, അതെ. അല്ല, ഞാൻ സുഖമില്ലാതിരിക്കുമായിരുന്നു, ഞാൻ ഇവിടെ നടന്നുകൊണ്ടിരുന്നപ്പം പാസ്റ്ററിൻ്റെ അടുത്ത് വന്നപ്പം എൻ്റെ എന്തോ വിട്ടുപോയി. നമ്മൾ വലുതായത് കൊണ്ടല്ല, നമ്മുടെ അകത്ത് ചുമക്കുന്ന യേശുവിൻ്റെ
ചിലവര് ചുമക്കുന്ന അറ്റ്മോസ്ഫിയറിന്റെ അകത്തോട്ട് കയറുമ്പോ ഒരു സമാധാനം. Glory to God. Hallelujah. ഒരു സന്തോഷം. ചിലവര് മുറിക്കത്തോട്ട് കയറി വരുമ്പോ പെട്ടെന്ന് നമുക്ക് തന്നെ എഴുന്നേറ്റ് പോയാൽ മതി എന്ന് തോന്നും. അനുഭവമുള്ളവർ മാത്രം സ്തോത്രം പറ. Glory to God. Amen. ചിലവരുടെ അകത്ത് സംസാരിച്ചുമ്പോ കുറച്ചേരം സംസാരിച്ചു കഴിയുമ്പോ നമുക്കൂടെ തോന്നും അവരെ പോലെ തന്നെ മരിച്ചാ മതി എന്ന്. അങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം ഒരു വലിയ വെളിച്ചം കണ്ടു. മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം ഉദിച്ചു. യേശുവിനെ കുറിച്ച് പറയുകയാണ്, ഇരുട്ടിരിക്കുന്നവരും മരണത്തിന്റെ നിഴലിന്റെ കീഴിരിക്കുന്നവരും വലിയ വെളിച്ചം കണ്ടു. വലിയ വെളിച്ചം കണ്ടു. യേശു പട്ടണത്തിന്റെ അകത്തോട്ട് വന്നപ്പോൾ അറ്റ്മോസ്ഫിയർ മാറി. പ്രതീക്ഷയില്ലാതിരിക്കുന്നവൻ, ഐ എം പ്രൊഫസൈങ് ഓവർ സം ഓഫ് യു, നിങ്ങൾ ഏത് ദേശത്ത് പോകുന്നു, ഏത് സ്ഥലത്ത് പോകുന്നു, നിങ്ങൾ കാലുകുത്തുമ്പോൾ നിങ്ങൾ ചുമക്കുന്ന യേശുവിന്റെ സാന്നിധ്യം മുഖാന്തരം ഇരുട്ടിലിരിക്കുന്നവർ വലിയ വെളിച്ചം കാണുകയും മരിച്ചാ മതി എന്ന് പറയുന്നവർ ജീവിക്കാൻ വേണ്ടി, പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ, ജീവന്റെ അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന വിധത്തിൽ ദൈവത്തിന്റെ ഒരു അനോയിന്റിംഗ് ലക്കാസ്തി പ്രകലനൈസ്തേ ലീപാബാബ പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകത്തിന്റെ ശക്തി. ബിക്കോസ് യു വിൽ ഹാവ് വാട്ട് ഈസ് കോൾഡ് എ ഗോഡ് ഫാക്ടർ. ദൈവത്തിന്റെ ആ ഘടകം നിങ്ങളിലുണ്ട്. യു വിൽ ഹാവ് വാട്ട് ഈസ് കോൾഡ് എ ജീസസ് ഫാക്ടർ. യേശുവിന്റെ ആ ഘടകം നിങ്ങളിലുണ്ട്. ഗ്ലോറി ടു ഗോഡ്. രണ്ടു പേർക്ക് കൈ കൊടുത്തിട്ട് പറ, ജീസസ് ഫാക്ടർ. ഗ്ലോറി ടു ഗോഡ്. ഗ്ലോറി ടു ഗോഡ്. ദൈവത്തിന്റെ കൃപയുടെ അതിശക്തമായ ഒരു വ്യാപാരം, ദ ജീസസ് ഫാക്ടർ. ഗ്ലോറി ടു ഗോഡ്. ഐ ഹാവ് ജീസസ് ഇൻ മൈ ബോർഡ്. ഐ കാരി ജീസസ്. ഗ്ലോറി ടു ഗോഡ്. ഗ്ലോറി ടു ഗോഡ്. ഗ്ലോറി ടു ഗോഡ്. ഗ്ലോറി ടു ഗോഡ്. See, രോഗം, പിശാച്, ദാരിദ്ര്യം ഒക്കെ ഇരുട്ടിലെ ഇരിക്കാൻ പറ്റുള്ളൂ. Are you with me? രോഗം, ദാരിദ്ര്യം, പിശാച, ഇതൊക്കെ ഇരിക്കുന്നത് ഇരുട്ടിന്റെ അകത്താ. There is a dimension or a realm. യേശുവിന്റെ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കുവാണെങ്കിൽ ഒരു രോഗം പോലും, ഒരു ബാധയോ ഒരു രോഗമോ പോലും നിങ്ങളുടെ മേൽ പിടിക്കാത്ത വിധം ഹസ്തപ്രഭുതി ഘടകം വൈദരാജാന ഹസ്തപ്രഭത രാജാന ദീശസ്മനത്വൽ പ്രഭുതി ഘടകം. Glory to God. ഒരു സാധാരണ പറയും, ചില ദേശങ്ങൾക്ക് ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഇപ്പം പോവർട്ടി ഉള്ള സ്ഥലങ്ങൾ നോക്കുവാണെങ്കിൽ അവരെല്ലാം ഒരുമിച്ചാണ് വാർക്കുന്നത്. അതിൻ്റെ അകത്ത് ആർക്കും പച്ച പിടിക്കാൻ പറ്റുന്നില്ല. അവിടെ ഇനി ഒരു ധനവാനായ മനുഷ്യൻ പോയി വീട് വെച്ചാൽ അവരും കുറച്ച് നാൾ കഴിയുമ്പോൾ കടം കയറി വീട് വിറ്റിട്ട് പോണോന്ന് തോന്നും. ആ ഒരു അറ്റ്മോസ്ഫിയറിന്റെ അകത്തോട്ടാണ് കയറി വന്നത്. എന്നാൽ ദൈവത്തിന്റെ സാന്നിധ്യം ചുമക്കുന്നവൻ ആണ് ആ പട്ടിണിയും പ്രയാസവും ഉള്ള സ്ഥലത്ത് പോയിട്ട് ഒരു വീട് വെക്കുന്നെങ്കിൽ പുളിക്കാരൻ പച്ചപിടിച്ച് കയറുക മാത്രമല്ല, ചുറ്റിനുമല്ല വീടുകളിലും ചുറ്റിനുമുള്ള വീടുകളുടെ അകത്തും അനുഗ്രഹങ്ങൾ വന്നു.
there are atmospheres where Satan and his demons thrive. പിശാചും അവന്റെ കൂട്ടാളികളും തഴയ്ക്കുന്ന ചില അന്തരീക്ഷങ്ങളുണ്ട്. എന്റെ സ്പിരിച്വൽ ഫാദർ കൊല്ലങ്ങൾ മുമ്പേ പഠിച്ചു എന്നു പറയും. ചില ഏരിയ പറയുമ്പോൾ പറയും അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള എല്ലാവരും കള്ളുകുടിയന്മാരാന്ന് പറയും. ശരിയാ, ആ ദേശത്ത് ആ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ, ആ സ്ഥലങ്ങൾ പറയുന്നില്ല, അവിടെയുള്ള എല്ലാവരും ദ വീക്ക്നെസ്, അടിച്ച് ലിവർ പോയി, വീട്ടിൽ പ്രശ്നം, വഴക്ക്, തമ്മിത്തല്ല്, അതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ അവിടെ കിടക്കുന്നത്, ഇരട്ട കിടക്കുന്ന. ചിലടത്ത് ഡ്രഗ്സ് ആയിരിക്കും, ചിലടത്ത് ഏറ്റവും വലിയ ക്വട്ടേഷൻ ടീംസ് എല്ലാം ഇറങ്ങി വരുന്ന സ്ഥലമുണ്ട്. ഇതൊന്നും കൂടെ മനസ്സിലാക്കിക്കേണ്ട ഞാൻ ഒരു കാര്യം പറയാം. എത്ര പേര് ഞങ്ങളൊരു വീട് പണിയാൻ പോവുകയാണെങ്കിൽ ഒരു സിമിത്തേരി പോയി വീട് പണിയും. ഭയങ്കര വില കൊടുത്ത് ഒരു ഏക്കർ സിമിത്തേരിയുടെ ഒരു ഭാഗം മേടിച്ചിട്ട് അവിടെ വീട് പണിയാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? ഈവൻ അൺകോൺഷ്യസ്ലി യു ബിലീവ് ഇൻ വാട്ട് ഐ എം സേയിങ്, യു ബിലീവ് ഇൻ അറ്റ്മോസ്ഫിയർ. ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ, ആമേൻ. Because you don't want to be with dead people. You don't want to be a walking corpse. എന്നിട്ട് പരിശുദ്ധാത്മാവ് പറഞ്ഞു, യേശുവിന്റെ അറ്റ്മോസ്ഫിയർ അനുഭവിക്കുകയും അതിന്റെ കീഴിൽ വളരുന്ന ഒരു തലമുറ ഇതിന്റെ അകത്ത് ദൈവം എഴുന്നേൽപ്പിക്കാം. Glory to God, glory to God. Say, Jesus, I honor you. പഴയ നിയമത്തിലെ വിശ്വാസികൾ, they carried an atmosphere. മരുഭൂമിയിൽ 40 കൊല്ലം ഒരു ഡെസേർട്ട് സ്റ്റോം അവരെ തകർത്തില്ല, ശത്രുക്കൾക്ക് അവരെതിരെ ജയിക്കാൻ സാധിച്ചില്ല. മരുഭൂമിയിൽ അവരെ നയിച്ചൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട്, മേഘസ്തംഭം, ദ ക്ലൗഡ് കവർ. രാത്രി അതിന്റെ അകത്ത് തീയ. ഇതിന്റെ അകത്താണ് ദൈവം ദൈവത്തിന്റെ ജനത്തെ നയിച്ചത്. ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ, ആമേൻ. കറക്റ്റ് അറ്റ്മോസ്ഫിയറിലാണെങ്കിൽ ജീവിക്കും. ആർ യു വിത്ത് മീ? പ്രൈസ് ദി ലോർഡ്, പ്രൈസ് ദി ലോർഡ്. അതുകൊണ്ടാണ് ഈ ദൈവസഭയ്ക്കകത്തൊക്കെ വരണമെന്ന്, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നിടത്തും പരിശുദ്ധാത്മാവിന്റെ ചലനങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള സ്ഥലത്തൊക്കെ നിങ്ങൾ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ അകത്ത് ജീവൻ വ്യാപരിക്കും, ജീവൻ വ്യാപരിക്കും. ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്. ഇതിന്റെ അകത്തിരിക്കുന്ന ഒരുവൻ പോലും സമയത്തിന്റെ മുമ്പേ ഓ എടുക്കപ്പെടുവാൻ സ്വർഗം സമ്മതിക്കുകയല്ല. ജീവൻ, യേശുവിന്റെ ജീവൻ ഇതിന്റെ അകത്ത് വ്യാപരിക്കും. ലാപ്രഭ മരണഭീതികൾ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറിപ്പോട്ടെ. ജീവജലത്തിന്റെ അനുഭവങ്ങൾ ഇതിന്റെ അകത്തുണ്ടാകട്ടെ. ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ. മാത്യു 12, മത്തായി 12 42 വാക്യം. തെക്കേ രാജ്ഞി ന്യായവിധിയിൽ ഈ തലമുറയോട് ഒന്നിച്ച് ഉയർത്തെഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും. അവൾ ശലോമോന്റെ ജ്ഞാനം കേൾക്കുവാൻ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് വന്നുവല്ലോ. ശ്രദ്ധിച്ചോ, ഇവിടെ ഇതാ ശലോമോനിലും വലിയവൻ. യേശുവിനെ കുറിച്ച് പറയണം, ഇവിടെ ഇതാ ശലോമോനിലേക്കാളും വലിയവൻ, വലിയവൻ. ശീബ രാജ്ഞി അങ്ങ് ഇത്യോപ്യ ആഫ്രിക്കയുടെ ഒരറ്റത്തുനിന്ന്
ജെറൂസലേത്തിൽ സോളമൻ രാജാവിനെ കാണാൻ വരികയാണ് എന്നറിയുമ്പോ അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് വിളിക്കാത്തേക്ക് അറിയാം അവിടെ ഇരുന്നാ ശരിയാകിയത. സോളമൻ രാജാവിന്റെ മേലുള്ള ഒരു ജ്ഞാനത്തിന്റെയും ഒരു പ്രോസ്പെരിറ്റിയുടെയും ആയ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ട്. ഞാൻ രാജ്ഞിയായിരിക്കും, എന്നാൽ ഈ ജനത ഇരുട്ടിൽ നിന്നും പുറത്തു വരണമെങ്കിൽ ഞാൻ ആ അറ്റ്മോസ്ഫിയറിന്റെ അകത്തോട്ട് ചെല്ലണം, ഞാൻ അതിനൊരു വില കൊടുക്കണം, ഒരു യാത്ര തിരിക്കണം. ഗ്ലോറി ടു ഗോഡ്, ഞാൻ ഇത്യോപ്യയിൽ നിന്നും ഇറങ്ങിപ്പോണം. ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ, ബ്ലെസ്ഡ് ബി ദ നെയിം ഓഫ് ജീസസ്. അണ്ട് യേശു യഹൂദന്മാരോട് പറയുക, ഇവിടെ ഇതാ സോളമനെക്കാട്ടും വലിയവനായ ഞാൻ നിൽക്കുന്നു, എന്നാൽ നിങ്ങളൊക്കെ ചുറ്റിനും മരിച്ചുകൊണ്ടിരിക്കുക, മതത്തിന്റെ അകത്ത് കിടക്കുക, തളർന്നിരിക്കുക, നിങ്ങൾക്ക് അറ്റ്മോസ്ഫിയർ മനസ്സിലാകുന്നില്ല. യേശു പറയുക, ഇതാ someone greater than Solomon is here. ഒരു വിജാതീയ സ്ത്രീയ, യഹൂദ സ്ത്രീയല്ല, ഒരു വിജാതീയ സ്ത്രീയ, ഒരു രാജ്ഞി വില മുടക്കി ഒരു യാത്ര തിരിച്ചു എന്റെ അറ്റ്മോസ്ഫിയറിൽ വരാൻ ആഗ്രഹിച്ചിട്ട് സോളമന്റെ ജ്ഞാനത്തിനായിട്ട് യാത്ര ചെയ്തു. ഇത് സോളമനെക്കാട്ടും വലിയവനായവൻ ഞാൻ ഇതാ യേശു പറയുക നിൽക്കുകയാണ്. എന്നാൽ നിങ്ങൾ എന്റെ പക്കിലേക്ക് വരുന്നില്ല, നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ല. ഇന്ന് പകൽ മനസ്സിലാകുന്നവർ പറ, എനിക്ക് ജ്ഞാനത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ആവശ്യമാണ്. Queen Sheba vannittu paranju, your wisdom is too much, oh God. Solomon, your wisdom is too much. Angeda jnanam valare valiyadana. Ninde jnanam, your wisdom is too much. Glory to God. Hallelujah. Double PhD eduthittalla, ഒരു അനോയിന്റിങ് അവന്റെ മേൽ വന്നതുകൊണ്ടാണ്. മനസ്സിലാകുന്നവരൊക്കായി സ്തോത്രം ചെയ്യുന്നു. നിനക്ക് പഠിപ്പ് കുറവായിരിക്കും, എട്ടാം ക്ലാസ് എട്ട് പ്രാവശ്യം എഴുതിയിട്ട് പാസ്സാകാതിരിക്കുകയായിരിക്കും. എന്നാൽ ഇന്ന് പകൽ സോളമനെക്കാട്ടും വലിയവനായ യേശു നിന്നെ ജ്ഞാനം കൊണ്ട് നിറച്ചാൽ, ക്രിസ്തു തന്നെ ദൈവത്തിന്റെ ജ്ഞാനമാണ്, ജ്ഞാനത്താൽ നിറഞ്ഞാൽ, യേശുവിന്റെ സാന്നിധ്യം ജ്ഞാനം നിന്റെ മേൽ നിന്നാൽ, easy solutions. Look at somebody and say, easy solutions. Nee neridunna ethom illa prashnathina easy solutions. I declare it, I decree it over your life in the name of Jesus. Praise the Lord, praise the Lord, praise the Lord. Oh, come on church, lift your voice, give a shout of Jesus. Praise the Lord. See, the atmosphere realm annaka parana shirikkulla sambhava prathika abhishikthanmarku ariyam, prathikkan povunnavarku ariyam, oralu varumbol namukku ariyam avan chomukkan endu saaramaanu. ഇവിടെ യേശു വന്നിട്ട് യേശു രക്ഷകനാണെന്നോ ദൈവമാണെന്നോ സൗഖ്യപ്പെടുത്തുന്നവനാണെന്നോ ഡെലിവറർ ആണെന്നോ അത്ഭുതം ചെയ്യുന്നവനാണെന്നോ ഒന്നും ഇവർമാർക്ക് മനസ്സിലാകുന്നില്ല. ഇവരിങ്ങനെ ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ. ഗോഡ് ഈസ് ഗോയിങ് ടു ഗിഫ്റ്റ് സംബഡി ഹിയർ വിത്ത് ടു മച്ച് വിസ്ഡം. Too much wisdom. Glory to God. Hallelujah. Kurittu buddhi alla deivigamaya jnanam solutions kondirna prashnangale parihirikkuna. Glory to God. Deivigamaya jnanam. Marcos 5th adhyayam avade പിശാശ് ബാധിച്ച് 6,000-ൽ അധികം പിശാശുള്ള ഒരു മനുഷ്യന് യേശുവിന്റെ മുന്നേ വന്ന് കുമ്പിട്ട് ആരാധിച്ചു. ഉടനെ പിശാശികൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങളെ ഈ രാജ്യത്തിൽ നിന്നും പറഞ്ഞു വിടരുത്. ഡു നോട്ട് സെൻഡ് അസ് ഔട്ട് ഓഫ് ദിസ് കൺട്രി. മാർക്ക് 5
ഞങ്ങളെ ഈ ദേശത്ത് നിന്ന് അയച്ചു കളയാതിരിക്കുവാൻ അവൻ വളരെയധികം അപേക്ഷിച്ചു. ഞങ്ങൾ ഈ ദേശം, അവർക്ക് ആ ദേശമായിട്ടൊരു ബന്ധമുണ്ട്, ആ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ അകത്ത് അവർക്ക് വലിയ ഇഷ്ടമാണ്. ഇനി ഇവിടെ നിന്നെങ്ങാനും പറഞ്ഞ് അയക്കാൻ ആണ് തീരുമാനമെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ പന്നികളുടെ അടുത്തോട്ട് പോയിക്കോളാം. പന്നി സെക്കൻഡ് ഓപ്ഷനാ. ഞങ്ങൾക്ക് വേറൊരു രാജ്യത്തിലേക്കുള്ള വിസയൊന്നും തന്ന് വിടണ്ട. ഞങ്ങൾ ഈ ദേശത്ത് നിന്ന് വിടരുത്. ഞങ്ങൾ ഈ ഭാഗത്ത് തന്നെ ചുറ്റിപ്പറ്റി നിന്നോളാം. See, there are certain areas that demons love. പിശാചുകൾ സ്നേഹിക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. അവിടെ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ, ഇത് ഇച്ചിരി ഡീപ്പാണോ, സിമ്പിൾ ആക്കാൻ നോക്കാം. സിമ്പിൾ അസാനം, പക്ഷെ ചിലവരിങ്ങനെ ഒരു പ്രത്യേക മൈൻഡിൽ ഇരിക്കുന്നത് കൊണ്ട് ഇത് ചിലപ്പം പിടിക്കാൻ പറ്റിയല്ല. ചില സ്ഥലത്ത് ദേവദാസന്മാർ പോകുമ്പോൾ എതിർപ്പ് വരും. പക്ഷെ അവിടുത്തെ പിശാചുക്കളാ, അത് വ്യക്തികൾ ഉപയോഗിക്കുന്ന. Are you with me? എല്ലാരും എന്തൊക്കെ ചുമക്കുന്നുണ്ട്. അപ്പൊ ചിലവരുടെ അകത്ത് യേശുവിന്റെ സാന്നിധ്യം അഭിഷേകമല്ല, വേറെ സാധനം ഇരിക്കുന്നത്. അതാണ് ഒരു അഭിഷേകത്തിന്റെ എതിരെയോ അഭിഷിക്തിന്റെ എതിരെയോ ചാടി കയറി വരുന്നത്. മനസ്സിലാകുന്നവർക്കായി സ്തോത്രം. ആമേൻ. ഗ്ലോറി ടു ഗോഡ്. ഹല്ലേലൂയാ. പണ്ടൊക്കെ അഭിഷിക്തന്മാർ ധ്യാനമെന്നും പറഞ്ഞ് വിളിക്കും. എന്നറിയുമോ, ഒന്നാൻ അറ്റ്മോസ്ഫിയർ ഒന്ന് മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇവിടെ നിന്ന് ഒരു അഭിഷേകം പ്രാപിച്ചിട്ട് പിന്നെ അവൻ തിരിച്ചങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ വീടും ഫ്രീ ആകും. അങ്ങനെ ഫ്രീ ആയി വന്നവരല്ലേ പലവരും. അതിന്റെ പുറകിലൊരു ഒരു വിസ്ഡമുണ്ട്. എന്റെ സ്പിരിച്വൽ ഫാദർ പറയുന്നു, ചില സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്നു പറയും, അവിടുന്ന് ആരെങ്കിലും ഇങ്ങോട്ട് ആദ്യമേ വരാം. ഇങ്ങ് വന്നു കഴിയുമ്പോൾ ദെൻ യു ക്യാൻ ഗോ ദേർ ആൻഡ് പ്രേ. അത് ഒറ്റയ്ക്ക് പോലെ രണ്ടുപേരായിട്ട് പോകണം. എന്നുവെച്ചാൽ അവിടുത്തെ ആ ദേശത്തുള്ളൊരു സംഭവമുണ്ട്, വ്യക്തികളല്ല. അവർക്ക് വ്യക്തികളെ ഉപയോഗിക്കാം. ഗ്ലോറി ടു ഗോഡ്. ഇന്ന് പകൽ ചിലവരുടെ മേൽ ഒരു സ്പിരിച്വൽ ഡിസേൺമെന്റ്, ആത്മാവിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ ഗ്രഹിക്കുവാൻ ഉള്ള ദൈവികമായ ജ്ഞാനം വിഷ്ടം സ്വർഗത്തിലെ ദൈവം റിലീസ് ചെയ്യുമാറാകട്ടെ. ആമേൻ. ഒന്നെങ്കിൽ ഒരു അൺഗോഡ്ലി അറ്റ്മോസ്ഫിയറിനകത്തിരിക്കാം, അല്ലെങ്കിൽ ആ അൺഗോഡ്ലി അറ്റ്മോസ്ഫിയറിനെ നിങ്ങൾക്ക് മാറ്റാം. പൗലോസിന് എൻകൗണ്ടർ ഉണ്ടായപ്പോൾ പൗലോസിനോട് ദൈവം പറയുകയാണ്, നിന്നെ ഞാൻ വിളിച്ചത് ഒരു ഇരുട്ടിൻ്റെ അറ്റ്മോസ്ഫിയർ, സാത്താൻ്റെ അറ്റ്മോസ്ഫിയറിൻ്റെ അകത്തിരിക്കുന്നവരെ അവിടെ നിന്ന് ഫ്രീ ആക്കി വെളിച്ചത്തിൻ്റെ Glory to God, glory to God, glory to God. Hallelujah. ചിലവർ ചില സ്ഥലത്ത് ചില ഇനോ അറ്റ്മോസ്ഫിയർ മനസ്സിലാക്കുന്നവർ, യേശുവിൻ്റെ അറ്റ്മോസ്ഫിയർ മനസ്സിലാക്കുന്നവർ, ചിലവർ അത് ഹോണർ ചെയ്യുന്ന വാല്യൂ ചെയ്യുന്നവർ, ബിസിനസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് ബിസിനസ് ഇങ്ങനെ വർദ്ധിച്ചു പോയി എന്നറിയുമോ. അതിൻ്റെ അകത്ത് ഒബേദ് എദോമിൻ്റെ വീട്ടിൽ പെട്ടകം, അതായത് ദൈവസാന്നിധ്യം, അവിടുത്തെ അറ്റ്മോസ്ഫിയർ. ഒബേദ് എദോമിനെ കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഈ വസ് എ ഫിലിസ്റ്റൈൻ, ഒരു ഫിലിസ്തീയന, വിജാതീയന. അവന്റെ വീട്ടിൽ 3 മാസം ദൈവത്തിന്റെ പെട്ടകം ഇരുന്നപ്പം അവനും അവന്റെ തലമുറകളും അവന്റെ ഭവനത്തിലുള്ളവരും അനുഗ്രഹം പ്രാപിച്ചു വർദ്ധിച്ചു വന്നെങ്കിൽ, ഗ്ലോറി ടു ഗോഡ്, എത്രയധികം വീണ്ടും ജനിച്ച, സ്നാനപ്പെട്ട, അഭിഷേകം പ്രാപിച്ച്, വേദപുസ്തകത്തെ ചുമക്കുന്ന നീയും ഞാനും എത്ര അധികമായി. Glory to God. Hallelujah. Deva sanidhyathinu vela kodukkunna neeyum njanum etra adhigamayi idinte agathu anugraham praapikkanam. Innukal manasilakkunnavar para, Lord, I value your presence. Lift your voice, give a shout to Jesus. Amen. Hallelujah. Look at somebody and say, you're going to be a carrier of the presence of Jesus. A carrier of the presence of Jesus.
ഇന്ന് എത്ര സ്ത്രീകളുണ്ട്, എവിടെ പോയാലും നിങ്ങൾ സ്ത്രീകൾ തന്നെയല്ലേ? സ്ത്രീകൾ സാറിന് ഈ വുമൻസ് പെർഫ്യൂം അടിക്കും അല്ലേ? അല്ലേ അടിക്കുന്നേ? വുമൻസ് പെർഫ്യൂം അല്ലേ അടിക്കുന്നേ? ഞാൻ എൻ്റെ ആഫ്റ്റർ ഷേവ് കൊടുക്കാന്ന് പറഞ്ഞാലും ടാനി ഉപയോഗിക്കുകയല്ല. എന്തെങ്കിലും ഒരു മണം പോരാ, ഫെമിനിൻ സ്മെൽ അവർക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ ദേ അസോസിയേറ്റ് ദംസെൽഫ് വിത്ത് എ പെർട്ടിക്കുലർ അറ്റ്മോസ്ഫിയർ. ഞാൻ നടന്നു ചെല്ലുമ്പോൾ ആ ഏതോ ഒരു പെങ്കൊച്ചിൽ കൂടെ വന്നിട്ടുണ്ടെന്ന് മനസ്സിലാകണം. അതുകൊണ്ടല്ലേ ചില കുടുംബത്തിൻ്റെ അകത്തൊക്കെ ഭാര്യമാർ ഭർത്താക്കന്മാരെ വരുമ്പോൾ ഒന്ന് മണത്തു നോക്കും. അങ്ങോട്ട് പോയപ്പോ ഓൾ സ്പൈസ് ഇട്ടോണ്ടാ പോയത്, തിരിച്ചു വന്നപ്പോ ഇതൊരു പോയിസിന്റെ സ്മെല്ല് പോലെ. എന്നുവെച്ചാ അറ്റ്മോസ്ഫിയർ മാറി. പുള്ളിക്കാരന്റെ ജോലിക്കെന്നും പറഞ്ഞാ പോയത്, ഏയ് കം ഓൺ. എന്നാ വന്നപ്പം ഒരു ഓൾ സ്പൈസിന്റെ മണം അല്ലല്ലോ, ഒരു അറ്റ്മോസ്ഫിയറിനൊരു. ആ മനുഷ്യൻ വേറൊരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് വന്നെന്ന് പെങ്കൊച്ചിന് മനസ്സിലായി. ഗ്ലോറി ടു ഗോഡ്, ആമേൻ. പോയ ആളല്ല തിരിച്ചു വന്നത്. പെണ്ണുങ്ങൾക്കൊരു ഡിസേൺമെന്റ് ഇപ്പൊ കിട്ടുമല്ലോ, നല്ലപോലെ ഓൾ സ്പൈസ് ഇട്ടിട്ട് വിട്ടാ മതി. ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞു നമുക്ക്. Hallelujah. Amen. Remember this. Every atmosphere is looking for a person or an object to work with. Ella andarikshavum kooda pravartikkendathina oru vyaktiyeyo vastuvineyo anveshikkunnu. Every atmosphere is looking for a person or an object to work with. Every atmosphere, irittinte atmosphere anengil velichathinte atmosphere anallo, or object nokkum allengil or vyaktiye nokkum adine pravartikkan pattunna. Adukondana or ara manikure TikTok kandondirnal, some of you youngsters will have an urge to merge. ടിക്ടോക്കിൽ എന്തോ കണ്ടോണ്ടിരുന്ന അറ്റ്മോസ്ഫിയർ മാറി, അവിടെ നിന്ന് എന്തോ സാധനം ഇങ്ങോട്ട് കയറി. അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സ് ഓൺ ആക്കിയിട്ട് എന്തെങ്കിലും വേണ്ടാത്തൊരു സാധനം കണ്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ, See, the world is always trying to draw you into their atmosphere. ലോകം എപ്പോഴും അതിന്റെ അന്തരീക്ഷത്തിലേക്ക് നിന്നെ ആകർഷിക്കാൻ നോക്കുന്നു. ലോകം ലോകത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയറിനകത്തോട്ട് നിന്നെ കയറ്റാൻ കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്യുക. അപ്പൊ അത് സിനിമയിൽ കൂടി ആയിരിക്കാം, ഒരു പുസ്തകത്തിൽ കൂടി ആയിരിക്കാം, ഫ്രണ്ട്സിൽ കൂടി ആയിരിക്കാം. ഇങ്ങനെ നിന്നുകൊണ്ടിരുന്ന് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം അതിൻ്റെ കൂടി ഇരുന്ന് കഴിയുമ്പോൾ, ആ കഞ്ചാവ് അടിച്ചാൽ വലിയ കുഴപ്പമില്ലല്ലോ, I can also sleep around. Endua aa atmosphere innu endo or irittu idinde agathottu keriyada innu magal yeshuvinte naamathil yeshuvinte sanidhyathe chomakkunna aa adhikarathil അങ്ങനെ നിന്റെ കുടുംബത്തിന്റെ അകത്തോ തലമുറയുടെ അകത്തോ നിന്റെ ലൈഫിലോ വല്ലോ ഇരുട്ടും കയറി വന്നിട്ടുണ്ടെങ്കിൽ, നസ്രായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ കൽപ്പിക്കുകയാണ്, യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറി പോകുവാൻ. ഇൻ ദ നെയിം ഓഫ് ജീസസ് റൈറ്റ് നൗ, ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്. ഓപ്പൺ യുവർ മൗത്ത് ആൻഡ് പ്രൈസ് ദ നെയിം ഓഫ് ജീസസ്. യേശുവിന്റെ നാമത്തിന്റെ അധികാരത്തിൽ കൽപ്പിക്കുന്നു.
Hallelujah. Every atmosphere is looking for a person or an object. അതുകൊണ്ടാണ് പൗലോസിന്റെ കയ്യിലുള്ള കർച്ചീഫ് ഒരു ഒബ്ജക്റ്റ്. ഇതിന്റെ അകത്ത് അറ്റ്മോസ്ഫിയറെ മാറ്റുന്ന ഇരുട്ടിന്റെ അകത്ത് കിടക്കുന്ന പിശാച് വായിച്ചവന് ഓടിക്കുന്ന സാധനം കയറി വന്നു. ഒരു മാസം മുമ്പ് ഒരു ദേവദാസ് ഇന്ന് വന്നിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ, പാസ്റ്റർ കർച്ചീഫ് ഒന്ന് തരണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി മാത്രം നിന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓക്കെ, ലെറ്റ് ഇറ്റ് ബി അക്കോർഡിംഗ് ടു യുവർ ഫെയ്ത്ത്. കഴിഞ്ഞ് പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ അടുത്ത് കുറച്ച് ദിവസം മുമ്പ് വന്നിട്ട് പറഞ്ഞു, മിഡിൽ ഈസ്റ്റ് സ്ഥലത്ത് ശുശ്രൂഷിക്കാൻ പോയപ്പം പുള്ളിക്കാരൻ മീറ്റിങ്ങിന് എന്നിട്ട് കർച്ചീഫ് എടുത്തിട്ട് പറഞ്ഞു, ഇത് എറണാകുളത്തെ ഞാൻ പോകുന്ന സഭയിലെ പാസ്റ്ററിൻ്റെ കർച്ചീഫാണ്, ഇതിൻ്റെ മേലൊരു അനോയിൻറ്റിങ് ഉണ്ടെന്ന് പറയും. അതിൻ്റെ അകത്ത് മിഡിൽ ഈസ്റ്റിൻ്റെ അകത്ത് അവിടെ ഉരുണ്ട മടക്കുന്നവൻ വീഴുന്നു, പിശാചുക്കൾ വിട്ടു പോകുന്നു. Glory to God. വിശ്വസിക്കുന്നവർക്കായിട്ട് വ്യാപരിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇന്നും ഇതിന്റെ അകത്ത് ലകാല ഹസ്തപ്രഭതുരി ഘടകം സംജനാധീര പ്രഭ. Glory to God. Hallelujah. Praise the Lord. Hallelujah. അതുകൊണ്ടാണ് കർത്താവിന്റെ മേശ, കമ്മ്യൂണിയൻ, ഇറ്റ് ഇസ് ദ ബ്രെഡ് ആൻഡ് ദ വൈൻ. എടുക്കുമ്പോൾ യേശുവിന്റെ സാന്നിധ്യം, ഏറ്റവും പവർഫുൾ ഒരു വീടിന്റെ അകത്ത് കർത്താവിന്റെ മേശ എടുക്കുമ്പോൾ അതിന്റെ അകത്ത് പിന്നെ ഇരുട്ടിരിക്കാൻ പറ്റിയില്ല. Are you with me? It's an emblem. It is a sign. It is ഒരു ബ്രെഡും വൈനും. ഇന്നത്തെ എന്തുവാ? എന്റെ ഫെയ്ത്ത്. ഇത് യേശുവിന്റെ ശരീരവും രക്തവും എനിക്ക് വേണ്ടി 2000 കൊല്ലങ്ങൾക്ക് മുമ്പേ തന്നു. പിശാചിന് എന്റെ മേൽ അധികാരമില്ല, പാപത്തിന് എന്റെ മേൽ അധികാരമില്ല, രോഗത്തിന് എന്റെ മേൽ അധികാരമില്ല, ശാപത്തിന് എന്റെ മേൽ അധികാരമില്ല. ഇത് ഞാൻ ആ ഫെയ്ത്തിൽ യേശുവിനെ നോക്കി ഈ എംബ്ലം ഞാൻ കൈ പിടിക്കുമ്പോൾ അതിന്റെ അകത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്ന പരിശുദ്ധാത്മാവിന്റെ ജല രമണ ഹസ്തപ്രമദാലാചാലം. അതുകൊണ്ടാണ് ഈവൻ മണി ഒരു മെറ്റീരിയൽ തിങ്ങാ അല്ലേ. ദൈവത്തിന് പൈസ ആവശ്യമില്ല. പറ, ദൈവത്തിന് ആവശ്യമില്ല. But നിനക്ക് ആവശ്യമുണ്ട്. ഇറ്റ്സ് എ മെറ്റീരിയൽ തിങ്. ഒരു പൈസ എന്ന് പറയുന്നത് മെറ്റീരിയൽ തിങ്ങാ. അത് ഞാൻ സഭയ്ക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അതോടെ നിന്റെ ഗുണം തീർന്നു. Are you with me? ഇത് ഞാൻ എന്റെ ദൈവത്തിന് യേശുവിന് കൊടുക്കുന്നു പറയുമ്പോൾ ഇറ്റ് ബിക്കംസ് എൻ ഇൻസ്ട്രുമെന്റ് ദാറ്റ് വിൽ ബ്രിങ് ഇൻ യുവർ ഫൈനാൻഷ്യൽ എൻവയറൺമെന്റിനെ മാറ്റുന്ന ഒരു സംഭവമായി മാറും. യു ആർ ക്രിയേറ്റിംഗ് എ ഫൈനാൻഷ്യൽ അറ്റ്മോസ്ഫിയർ. ദിസ് ഐ എം ഗിവിംഗ് ഓൺ ടു ഗോഡ്. അതിന് ചേർച്ചിന്റെ ഓഫറിംഗ് ബോക്സ് ഒരു ചാനലായിരിക്കാം. പക്ഷെ ഇത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന്, കർത്താവേ, എൻ്റെ ദശാംശമാണ്, എൻ്റെ ഓഫറിംഗ് ആണ്, ഞാൻ കഠിന ജോലി ചെയ്ത് നിന്നാക്കുന്നതാണ്. ബട്ട് അങ്ങയോടുള്ള സ്നേഹത്താൽ എൻ്റെ ഫെയ്ത്തിനെ ഞാൻ റിലീസ് ചെയ്യുന്നു, ഞാൻ സമർപ്പിക്കുന്നു. മാമോനല്ല എൻ്റെ മേൽ അധികാരം, യേശു അങ്ങേക്കാണ്. താങ്ക് യു ജീസസ് ലക്കപ്രകനാശ്വതയേനി എന്ന് പറഞ്ഞ് അന്യഭാഷയെ പ്രാർത്ഥിച്ചല്ലെങ്കിൽ യേശുവിനെ സ്തുതിച്ചിട്ട് ഇത് അതിൻ്റെ അകത്തോട്ടിടുമ്പോൾ ഇത് ഒരു ലിബർട്ടിക്ക് ഫൈനാൻഷ്യൽ ലിബർട്ടിക്ക് കാരണമായി. മനസ്സിലായവർക്കായി സ്തോത്രം ചെയ്യുന്ന എല്ലാ പ്രഭദാല അധൂര പ്രഭദരി യു ക്യാൻ ക്രിയേറ്റ് യുവർ ഫിനാൻഷ്യൽ അറ്റ്മോസ്ഫിയർ.
There are people from whom money will run away. അവൻ എത്ര ജോലി ചെയ്താലും എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും പൈസ ഓടിപ്പോ എന്നറിയാവോ. അവനൊരു 5 രൂപ ഇടുവാണെങ്കിൽ പോലും ഒരു 100 പ്രാവശ്യം ചുളുക്കിയിട്ട് ഇടുന്നെ, എന്നിട്ട് അവിടെ ഇടണോ വേണ്ടയോ 3 പ്രാവശ്യം ബോക്സിന്റെ അകത്ത് കൈയിട്ടു. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ വലിയൊരു ബോക്സ് വെക്കാൻ പോകും, അതിന്റെ അകത്ത് ഒരാളെയും കൂടെ പിടിച്ചിരുത്തു. കൈ ഇടുമ്പോഴോ കയ്യെ പിടിച്ചു വിളിച്ച ഇട്ടിട്ട് പോട, എങ്ങനെങ്കിലും നന്നായി വാ. Glory to God. Hallelujah. Amen. A pastor is blessed not because people give, because the pastor gives. Pastor anugrahikkappedunnathu mattullavar kodukkunnathu kondalla, pastor swayam kodukkunnathu kondana. Glory to God. Hallelujah. Amen. Okay. ആയിത്തെ ആയിട്ടുള്ളൂ. രണ്ടാമത്തെ വരുന്ന മെയിൻ സംഭവം ഇന്ന് സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. Matthew 12:43 പെട്ടെന്ന് വായിച്ചു. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടു പുറപ്പെട്ട് വെള്ളമില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി വിശ്രമം അന്വേഷിച്ച് സഞ്ചരിക്കുന്നു. അവൻ പിശാചിങ്ങനെ നടക്കുക ഒരു വിശ്രമത്തിനായിട്ട് ഡ്രൈ പ്ലേസസ് കൂടെ പോകും, എന്നാൽ കണ്ടെത്തുന്നതുമില്ല. ഞാൻ വിട്ടുപോന്ന എന്റെ വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമെന്ന് അവന്റെ ധൈര്യം ഓർത്തേ ഓ മുരു, ഞാൻ വിട്ടിട്ട് പോന്ന എന്റെ വീട്ടിലേക്ക്. അപ്പൊ ഒരു വ്യക്തിയുടെ ശരീരം അവന്റെ വീടായിട്ട് അവൻ കണക്കാക്കുക. പിശാചി പറയുക, ഞാൻ ഇട്ടിട്ട് പോന്ന, ഞായറാഴ്ച പ്രാർത്ഥനയ്ക്ക് അവൻ കൂടെ വന്നില്ല. ഇവിടെ പാസ്റ്റർ ചുമക്കുന്ന ഒരു അഭിഷേകം ഉണ്ടെന്നറിയാം, അതുകൊണ്ട് അവൻ പുറത്തങ്ങിരുന്നു. നീ പോയി മീറ്റിംഗ് ഒക്കെ നടത്തി കൂടിയിട്ടൊക്കെ വാ. ഇട്ടിട്ട് വന്ന വീട്ടിലേക്ക് തിരിച്ചു പോവാ. ഞാൻ ഒരു കാര്യം പറയാം, ഒരു വിശ്വാസി ഈ വാക്യം വായിക്കുമ്പോ പേടിക്കരുത്. നിന്റെ ശരീരം ദൈവത്തിന്റെ ആലയമാ, അവന്റെ വീടല്ല. ഇത് യേശു സ്വന്തം രക്തം ചിന്തി എന്നെയും നിന്നെയും വീണ്ടെടുത്തതാണ്. Your body is the temple of the Holy Spirit, holy unto God. അത് പിശാചിന്റെ ഭവനമല്ല. മാത്രം പറയാ, എന്റെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. യേശുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങിയതാണ്, പിശാചിന്റെ ഭവനമല്ല. ആമേൻ. ശരീരത്തിൽ അവൻ അധികാരമില്ല, നീ വീണ്ടും ജനിച്ച ദൈവ പൈതലാണെങ്കിൽ. ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്. ഹല്ലേലൂയ. ശരീരത്തിന് മേൽ അധികാരമില്ലെന്ന് പറ, എന്റെ ശരീരത്തിന്റെ മേൽ തല കൈവച്ചു പറ. അങ്ങനെയാണെങ്കിൽ ആ ഇരട്ട രോഗം, ശാപം, ദാരിദ്ര്യം, നിരാശ, ഡിപ്രഷൻ, എന്തൊക്കെ ഇരുട്ട് കൊണ്ട് നിന്റെ മേൽ വെച്ചോ, അതെല്ലാം യേശുവിന്റെ നാമത്തിൽ നിന്റെ ശരീരവും മനസ്സും വിട്ടുമാറിപ്പോലെ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. ആമേൻ. എന്നാൽ ആലയമാണ്, ആലയത്തെ സൂക്ഷിക്കണം. പറ, ആലയത്തെ. നിനക്ക് ദൈവത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്നറിയാവോ, Romans 12:1-2. By the mercies of God, I beseech thee, brethren, that you present your bodies a living sacrifice, holy, acceptable unto God, which is your unreasonable sacrifice. Alla. റീസണബിൾ സാക്രിഫൈസ്. നമുക്ക് ഭയങ്കര അൺറീസണബിളായിട്ട് തോന്നും. ഓ, റീസണബിൾ സാക്രിഫൈസ് ആണ് വെൻ യു ക്യാൻ പ്രസന്റ് യുവർ ബോഡി ആസ് എ ലിവിംഗ് സാക്രിഫൈസ് ടു ഗോഡ്. ഗ്ലോറി ടു ഗോഡ്. യുവർ ബോഡി ആസ് എ ലിവിംഗ് സാക്രിഫൈസ് അൺടു ഗോഡ്, ഹോളി അൺടു ഗോഡ്, ഗുഡ് ആൻഡ് അക്സെപ്റ്റബിൾ അൺടു ഗോഡ്. താങ്ക് യു ജീസസ്. അതുകൊണ്ടാണ് ശരീരത്തെ നോക്കണം. പറ, അതിൽ പോയി ടാറ്റു ചെയ്യാൻ പോകല്ല. ഇങ്ങനെ
തുളയുണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കി മൂക്കിലുണ്ടാക്കി വയറ്റിലുണ്ടാക്കി പുറയിലുണ്ടാക്കി ഉണ്ടാക്കാത്ത സ്ഥലമില്ല. ഇപ്പം ചിലവരിങ്ങനെ തുള ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പൊ ശരീരം ബാക്കിയുണ്ടോന്ന് അറിയാൻ മേലാന്ന്. Glory to God. ശരീരം ദൈവത്തിനുള്ളതാണ്, ഇത് വിശുദ്ധമാണ്. Glory to God. Hallelujah. ഇത് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. Hallelujah. Glory to Jesus Christ. Praise be to the name of Jesus. Amen. ഈ ശരീരത്തിന്റെ അകത്ത് ദൈവം തന്നാക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് നാവ്. You can change the atmosphere by the way you speak. നിന്റെ സംസാര രീതി വഴി നിന്റെ അന്തരീക്ഷത്തെ നിനക്ക് മാറ്റുവാൻ കഴിയും. Praise the Lord. മാത്രമല്ല പറഞ്ഞ ഞാൻ സംസാരിക്കുന്ന രീതി കൊണ്ട് എനിക്ക് അറ്റ്മോസ്ഫിയർ മാറ്റാൻ സാധിക്കും. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. എന്റെ നാവിൽ കൂടെ ജീവനും മരണവും ഏതാണെന്ന് എനിക്ക് തീരുമാനിക്കാം. ഒന്നെങ്കിൽ പുറമുറുക്കാം, അല്ലെങ്കിൽ കർത്താവിനെ സ്തുതിക്കാം. ആമേൻ. കാലാഗ്രഹത്തിലും പൗലോസും സിലാസും പുറപുറത്തില്ല, ദൈവസ്വരം കേട്ട് ഇറങ്ങി വന്നതാ, നമുക്ക് വന്നത് കണ്ടില്ലേ എന്നും പറഞ്ഞ് കരഞ്ഞില്ല. അവിടെ പ്രാർത്ഥിച്ചു, ആരാധിച്ചു, സ്തുതിച്ചു, യേശുവിന്റെ നാമത്തെ ഉയർത്തി, അറ്റ്മോസ്ഫിയർ മാറി, ദൈവ സാന്നിധ്യം അതിൻ്റെ അകത്തിറങ്ങി, ചെങ്ങലകൾ പൊട്ടി, കാലാഗ്രഹങ്ങൾ തുറന്നു, അടിസ്ഥാനങ്ങൾ ഇളകി. ഇന്നു പകലും പ്രൈസ് നിന്റെ അവസ്ഥ എന്താണെങ്കിലും അതിന്റെ നടുവിൽ ഉയർത്തേണ്ട നാമത്തെ ഉയർത്തിയാൽ, ആരാധിക്കേണ്ടവനെ ആരാധിച്ചാൽ, ഗ്ലോറി ടു ഗോഡ്, ഹല്ലേലൂയ, ആമേൻ. അതിന്റെ നടുവിലും ഫെയ്ത്തേ പറയാവുള്ളൂ. പറ ഫെയ്ത്ത് പറയണമെന്ന് പറ, പരാതിയല്ല. പ്രൈസ് ദി ലോർഡ്. അടുത്തേക്ക് നടത്തുക. ചൊറിയുന്ന വർത്താനം പറയല്ല, ചൊറിയുന്ന പോലെ തോന്നുന്നു പറ. ഒന്ന് ചൊറിഞ്ഞിട്ട് പറ, ഓർത്തിരുന്നോണെന്ന് പറഞ്ഞത്. സി, ഈ പിശാചുക്കൾക്കും അറ്റ്മോസ്ഫിയറിനെ കുറിച്ച് അറിയാം, മന്ത്രവാദികൾക്കൊക്കെ അറിയാം. അതുകൊണ്ടാണ് അവർ അവരുടെ സ്ഥലത്ത് വിളിച്ചിട്ടൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകും. ഈ ചില മന്ത്രവാദികളും വചനാടിസ്ഥാനത്തിലുള്ള അല്ലാത്ത ചിലവരുമൊക്കെ പിശാചുക്കളെ ഒഴിപ്പിക്കുന്ന കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? രണ്ട് കോഴിയെ തന്നാൽ നിന്റെ വീട്ടിലുള്ള ബാധ അഴിച്ചു കളയാം, നേർച്ച ഇവിടെ നേർന്നാൽ ഒരു എണ്ണ എവിടെ ഒഴിച്ചാൽ എന്നൊക്കെ പറയുന്നത് കേട്ടുണ്ടോ? ഒരു കാര്യം പറയാം, എന്താണെന്നറിയാമോ? ദേർ ഈസ് സംതിങ് കോൾഡ് കാസ്റ്റിംഗ് ഔട്ട് ദി ഡെവിൾ, പിശാചുകളെ പുറത്താക്കുക. ആൻഡ് ദേർ ഈസ് സംതിങ് കോൾഡ് ആസ്കിംഗ് ഔട്ട് ദി ഡെവിൾ, പിശാചുകളെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുക. യേശുവിന്റെ നാമത്തിലെ യേശുവിന്റെ ശിഷ്യൻ വിൽ കാസ്റ്റ് ഔട്ട് ദി ഡെവിൾ. മറ്റവര് വിൽ ആസ്ക് ഔട്ട് ദി ഡെവിൾ. അതെന്തോ പറയുന്നേ എടാ, ഈ ആസ്ക് ഔട്ട് ദി ഡെവിൾ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയെ പറയാം. ഐ ആസ്ക്ഡ് ഫോർ എ ഡേറ്റ് എന്ന് പറയല്ലേ, ടു കെയർ ഔട്ട് ഫോർ എ ഡേറ്റ് എന്ന്. അതുപോലെ നിന്റെ അകത്തുള്ള സാധനം ഒരു രണ്ടാഴ്ച ഇവിടെ മാറി നിന്നു കൊണ്ടിരുന്നോ? നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഇരുട്ടിൻ്റെ ഇവിടെ നീ ഇവിടെ നിന്നു, ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് തോന്നിക്കോട്ടെ നീ ഫ്രീ ആയെന്ന്. പിന്നെ അടുത്ത നേർച്ചയായിട്ട് വരണമെന്ന് ഞാൻ പറഞ്ഞോളാം, നീ ഇറങ്ങി വന്ന് കൂടെ ഇരുന്നോളാം പറയും. ഐ യു വിത്ത് മീ? അത് ആസ്കിങ് ഔട്ടാണ്. ഇന്ന് പകൽ ദൈവിക ജ്ഞാനമുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോണം, അത് ദൈവികമല്ല. ഇന്ന് പകൽ നമുക്ക് അധികാരം തന്നത് പുറത്താക്കാനാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് അത്ഭുതകരമായ വിടുതലുകൾ ഇതിൻ്റെ അകത്ത് നിനക്ക് വേണ്ടി സ്വർഗം റിലീസാക്കട്ടെ.
Glory to God. നിന്നെ വേദനിപ്പിച്ച് പീഡിപ്പിച്ച് ബന്ധനത്തിലാക്കി വെച്ചിരിക്കുന്ന പൈശാചിക മണ്ഡലങ്ങൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ അഴിഞ്ഞു മാറട്ടെ. I command in the name of Jesus. Lagasmarachori, addictions break agate. I'm not asking you what, I'm casting you out in the name of Jesus. Glory to God. Hallelujah. So the A for prosperity is the atmosphere of Jesus Christ. Vellathe veenyaakiya karthava. Amen. Glory to God. Hallelujah. May God do something miraculous for your life. Let's close our eyes in prayer. Namma karthavinte sannidhiyil kannukal adaikkam prarthikkam. കർത്താവിൻ്റെ സാന്നിധ്യത്തെ വാല്യൂ ചെയ്താലേ ഉള്ളൂ. ഇഫ് യു ട്രൂലി ഡിസയർ ദ പ്രസൻസ് ഓഫ് ജീസസ് ഇൻ യുവർ ലൈഫ്, ഐ വുഡ് ആസ്ക് യു ടു ഐദർ ജസ്റ്റ് മേക്ക് ദിസ് എ ടൈം ഓഫ് പ്രേയർ, ജസ്റ്റ് ടേക്ക് എ ടൈം ഓഫ് വർഷിപ്പ്. കർത്താവിൻ്റെ സന്നിധിയിൽ ഒന്നെങ്കിൽ മുട്ടുമടക്കിയോ എഴുന്നേറ്റ് നിൽക്കുകയോ, വട്ട് എവർ, ബട്ട് സ്റ്റിക്ക് ദ ടൈം ടു ബി focused on Jesus. I
the Lord, would you commit your life to Jesus? You want to be a carrier of God's presence. It is the atmosphere of Jesus that gives you victory. വാ തുറന്ന് ഹൃദയം തുറന്ന് വാ തുറന്ന് കർത്താവിനോട് പറഞ്ഞു, കർത്താവായ യേശുവേ, അങ്ങ് ജീവനുള്ള ദൈവമാണ്. എൻ്റെ ജീവിതം ഞാൻ പൂർണ്ണമായിട്ടും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ പാപങ്ങൾ, എൻ്റെ തെറ്റുകൾ, എൻ്റെ കുറവുകൾ എന്നോട് ക്ഷമിക്കണമേ. യേശുവേ, അങ്ങയുടെ പരിശുദ്ധ രക്തത്താൽ എന്നെ കഴുകണമേ. ഐ സറണ്ടർ മൈ ലൈഫ് ടു യു. ഐ കമ്മിറ്റ് മൈ ലൈഫ് ടു യു. മൈ സ്പിരിറ്റ്, my soul, my body belongs to you. My home belongs to you. Thank you, Jesus, for translating me from darkness to light. Thank you, Jesus. ഞാൻ ഇരുട്ടിനെ ഉപേക്ഷിക്കുന്നു, പിശാചിനെ ഉപേക്ഷിക്കുന്നു, പാപത്തെ ഉപേക്ഷിക്കുന്നു. യേശുവാണ് എൻ്റെ രക്ഷകൻ, യേശുവാണ് എൻ്റെ കർത്താവ്, യേശുവാണ് എൻ്റെ നാഥൻ. Thank you, Jesus. Fill me afresh with your Holy Spirit. Thank you, Lord. Thank you, Jesus. Thank you, Jesus. Lift your hands and praise the name of the Lord. Hallelujah. Glory to God. Hallelujah. We worship you, Lord. Thank you, Jesus. Hallelujah. Praise you, Father. Glory to God. Glory to God. Glory to God. Lakam roshas vetenia. Thank you, Jesus. Praise you, Father. ഇന്ന് പരിശുദ്ധാത്മ വിദിന്റെ അകത്ത് ഗോയിറ്റ, ഗോയിറ്റ ഡിസീസ്, ദ ലോർഡ് ഈസ് ടച്ചിങ് ആൻഡ് ഹീലിംഗ് സംബഡി. ഗോയിറ്റ ഡിസീസ്, അതിന്റെ മലയാളം എനിക്ക് അറിഞ്ഞുകൂടാ. ഗോയിറ്റ ഡിസീസ്, ദ ലോർഡ് ഈസ് ടച്ചിങ് ആൻഡ് ഹീലിംഗ് യു. ഈ സമയത്ത് യേശുവിന്റെ സൗഖ്യം, ഐ ബ്രിങ് യു ദ ഹീലിംഗ് ഓഫ് ജീസസ്. അതുപോലെ തന്നെ ഷോൾഡറിൽ ഒരു ടയർ ഉള്ള ആരെയോ കർത്താവ് ഇപ്പോൾ തൊട്ട് സൗഖ്യമാക്കുന്നു. ഐ ബ്രിങ് യു ദ ഹീലിംഗ് ഓഫ് ജീസസ് റൈറ്റ് നൗ. ഗ്ലോറി ടു ഗോഡ്. Hallelujah. Praise be to the name of Jesus. ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് കിടക്കുന്ന ഒരു വീട്, ദൈവത്തിൻ്റെ ആത്മാവ് ഒരു സൂപ്പർ നാച്ചുറൽ വിധത്തിൽ ഈ കൊല്ലം അവസാനിക്കുന്നതിന് മുമ്പ് നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്ത് ആ വീട് കംപ്ലീറ്റ് ചെയ്യുവാനുള്ള പ്രൊവിഷൻസ് സ്വർഗം റിലീസ് ചെയ്യും. അതിൻ്റെ ഭാരത്തിൽ വന്നിരിക്കുന്ന ആരെയോ പരിശുദ്ധാത്മാവ് ഫ്രീ ആക്കുകയാണ്. ഗ്ലോറി ടു ഗോഡ്, ഗ്ലോറി ടു ഗോഡ്. ഗോഡ് ഈസ് ടച്ചിങ് മറിയ. മറിയ എന്ന് പറയുന്ന ഒരാളെ കർത്താവ് ടച്ച് ചെയ്യുന്നു. The presence of God is all over you. Lift your hands to the Lord and say, I receive my miracle this morning. Oh, I receive my miracle this morning. Lakaste prakaloste. I bring them healing in the name of Jesus. I bring them the blessing of God. Let the power of your resurrection flow through. We give you glory and may your children prosper for the glory of God. We thank you, Jesus. In Jesus' precious name, amen. Look at somebody and tell them, Jesus Christ is your Lord. And the Kartava Yeshuvana. Amen. Can I have the ushers come forward, please, fast? Can we have the Lord's table? Ningala Kartavinte Namathe Vishwasikkunnavarana, Snanappettavarana, Kartavinte Meshayil Ninnum Edukkanamenna Aagraham Undengil, remain standing, Allathavar Irikkanam, please.
anybody else who would need your, the bread and the wine in your hands. As we hold the bread in our hands, let us remember that Jesus gave himself for us. കർത്താവായ യേശു സ്വന്തം ജീവൻ നമുക്കായി തന്നു. For I have received of the Lord that which also I delivered unto you, that the Lord Jesus Christ, the same night in which he was betrayed, he took bread. When he had given thanks, he broke it and said, take, eat. This is my body, which is broken for you. This do ye in remembrance of me. Hallelujah, hallelujah. Father, we thank you, Lord. Thank you for sending your son in your great love for us, Lord. Hallelujah. Stop. Thank you, Lord, for offering your body as a living sacrifice, Lord, to save us, Lord, from our sins, O Lord Jesus, to heal us from our diseases, Lord, to cleanse us from all our curses, O Lord, to deliver us from every power of the enemy, Lord Jesus. Thank you, Lord, even as we partake of this symbol of your body, Lord, we pray, Lord, that everything that you intended when you offered yourself up on the cross, Lord, will be a reality for us this morning, O Lord Jesus. We thank you for doing it, O Lord. In Jesus' mighty name we pray. Amen. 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 Bless this bread, Lord. Bless our lives in Jesus' name. Supper had entered, he took the cup, saying, this cup is the New Testament in my blood. This do ye as often as you drink it in remembrance of me. യേശുവിന്റെ രക്തത്തിനായി സ്തോത്രം ചെയ്യാം. Thank the Lord for his precious blood. സ്തോത്രം ചെയ്യുന്ന കർത്താവേ, യേശു അങ്ങയുടെ രക്തത്തിനായി നന്ദി പറയുന്നു. ഞങ്ങളെ വീണ്ടെടുത്തത് വെള്ളിയോ പൊന്നോ കൊണ്ടല്ല കർത്താവേ, അങ്ങയുടെ നിർദോഷവും നിഷ്കളങ്കവുമായ യേശുവിന്റെ രക്തത്താലാണ്. ആ രക്തത്താൽ കർത്താവേ അങ്ങയുടെ അറ്റ്മോസ്ഫിയറിലോട്ട്, യേശുവിന്റെ അറ്റ്മോസ്ഫിയറിലോട്ട് ഞങ്ങൾക്ക് പ്രവേശനമുള്ളതിനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ദേവദാസൻ പറഞ്ഞതുപോലെ, ഹല്ലേലൂയ, ഞങ്ങൾ യേശു ക്രിസ്തു വെളിച്ചത്തിലാണോ, ഞങ്ങൾ വെളിച്ചത്തിലാണെങ്കിൽ ഞങ്ങൾ പരസ്പരം കൂട്ടായ്മയുണ്ട്. യേശുവിന്റെ രക്തം ഞങ്ങളുടെ സകല പാപവും പോക്കി ഞങ്ങളെ വിശുദ്ധീകരിക്കും. ദൂരസ്ഥരായ ഞങ്ങളെ സമീപസ്ഥരാക്കി ദൈവസന്നിധിയിൽ പ്രവേശനം നൽകുവാനുള്ള പ്രാഗൽഭ്യവും ധൈര്യവും നൽകുന്ന യേശുവിന്റെ രക്തത്തിലോ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവിന്റെ അറ്റ്മോസ്ഫിയറിലോട്ടും കർത്താവെ അനുഗ്രഹവും പ്രത്യാശയും ഉയർച്ചയും ഉള്ള അങ്ങയുടെ യേശുവിന്റെ അറ്റ്മോസ്ഫിയറിലോട്ട് പ്രവേശനം നൽകുന്ന ആ യേശുവിന്റെ രക്തത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്ന് കർത്താവെ ഞങ്ങൾക്ക് ദുഃഖത്തിന് പകരം ഹല്ലേലൂയ ആനന്ദ തൈലവും, ഹല്ലേലൂയ വെണ്ണീരിന് പകരം അലങ്കാര മാലയും, ഹല്ലേലൂയ ഓ ഹല്ലേലൂയ വിഷാദ മനസ്സിന് പകരം സ്തുതി എന്ന മേലാടയും തരുന്ന യേശു, ആ ഡിവൈൻ എക്സ്ചേഞ്ച് തരുന്ന
യേശുവിന്റെ രക്തത്തെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ശാപങ്ങളിൽ നിന്ന് യേശുവിന്റെ അറ്റ്മോസ്ഫിയറിലെ അനുഗ്രഹത്തിലോട്ട് യേശുവിന്റെ രക്തത്താൽ ഞങ്ങൾക്ക് പ്രവേശനമുള്ളതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവ് എങ്ങനെ കൃപയ്ക്കായി നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. ബ്ലെസ് ദിസ് കപ്പ് ലോർഡ് ആൻഡ് ബ്ലെസ് ഔർ ലൈവ്സ്. ആമേൻ. As often as you eat this bread and drink this cup, you do show the Lord's death till he comes. Amen. For as often as you eat this bread and drink this cup, you do show the Lord's death till he comes. യേശുവിന്റെ ശരീരത്തിന് രക്തത്തിനുമായി സ്തോത്രം ചെയ്യാം. ആകയാൽ യേശു ക്രിസ്തുവിലായിരിക്കുന്ന നമുക്ക് ഇനിമേൽ ശിക്ഷാവിധിയില്ല. Thank you, Jesus. Thank you, Lord. Thank you, Jesus. Thank you, Jesus. Ask him for his tangible presence and his life to be manifested over your businesses, over your finances, over your family life, over your home. യേശുവിന്റെ സാന്നിധ്യത്തിന്റെ അകത്തുള്ള ബ്ലെസ്സിങ്ങുകൾ. Thank you, Father. We receive by faith. We receive by faith this evening. We give you all glory and honor. It is your word, Lord, that you will build your church and the gates of hell shall not prevail against it. അങ്ങയുടെ സഭയെ പണിയും പാതാള ഗോപുരങ്ങൾ അതിൻ്റെതിരെ ജയിക്കുകയില്ല. യു വിൽ ബിൽഡ് യുവർ ചർച്ച് ആൻഡ് ദ ഗേറ്റ്സ് ഓഫ് ഹെൽ ഷാൽ നോട്ട് പ്രിവെയിൽ അഗെയിൻസ്റ്റ് ഇറ്റ്. താങ്ക് യു ജീസസ് ദാറ്റ് ഇറ്റ് ഈസ് യു ഹു ബിൽഡ്സ് അസ്. ലെറ്റ് നോട്ട് ദ ഗേറ്റ്സ് ഓഫ് ഹെൽ എവർ പ്രിവെയിൽ അഗെയിൻസ്റ്റ് അവർ ലൈവ്സ്. വി ഗിവ് യു ഓൾ ഗ്ലോറി ആൻഡ് ഹോണർ. വി മാഗ്നിഫൈ യുവർ നെയിം. വി സ്പീക്ക് യുവർ വേർഡ് എ ബ്ലെസ്സിംഗ് ഓവർ യുവർ പീപ്പിൾ. കോസ് യുവർ ഫേസ് ടു ഷൈൻ അപ്പോൺ ദം. Prosper them, Father. Let the power of your right hand be upon them. Fill their hearts with tremendous joy. Let the light of God's presence be over their lives. We thank you, Jesus. We praise you, Lord. Karangal uyarthi Yeshuvinte naamathil onnum koodi sthuthikkam. Sagala mahathvam Yeshuvinte naamathinu kodukkam. Thank you, Father. We give you glory and honor. We exalt your holy name. Amen. Even so, our Lord Jesus will come again in the clouds. Yeshu Karthava veendum vanamegathil thante sabhaye charkan varum. Look at somebody and say, Maranatha, even so, Lord, come. Amen. Rendo moono verku Yeshuvinte snehathilulla oru chumbanam koduthaatte. Glory to God. God bless you. Amen. Great. Are you blessed this morning? Amen. Hallelujah. Take a final song of thanksgiving. God bless you. Church, God is good all the time, and all the time God is good. Amen. Hallelujah.
today's word given by a pastor was about atmospheric change. So I pray that your atmosphere might change such that your life may prosper. Amen? Amen. ഈ ആഴ്ച ബർത്ത്ഡേസും ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നവർക്ക് പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പം കിട്ടിയ വചനം ഇതാണ്. 2 Timothy 4:18, the KJV version. And the Lord shall deliver me from every evil work and will preserve me unto his heavenly kingdom, to whom be glory forever and ever. Amen. Let's hear it in Malayalam. 2 Timothy 4:18. കർത്താവ് എന്നെ സകല ദുഷ്പ്രവർത്തിയിൽ നിന്നും വിടുവിച്ച് തൻ്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും. അവനെന്നും എനിക്കും മഹത്വം. ആമേൻ. ആമേൻ. On behalf of our pastor, we would like to wish you a blessed birthday and an anniversary. Amen. Leviticus 27:30 says, a tithe of everything from the land, whether grain from the soil or fruit from the streets, from the trees, belongs to the Lord. It is holy to the Lord. So whatever you may give, it is holy to the Lord. Amen. Those who wish to give their tithes and offerings, the details are given as below on the screen. Amen. The word of God in 1 Chronicles 16:8 in the NLT version says, give thanks to the Lord and proclaim his greatness. Let the whole world know what he has done. When you share what the Lord has done for you and how he has blessed you, it is not just a blessing for you, but it is also a blessing for those who are listening and an encouragement for them to share their testimonies. Amen? Amen. Prathana sahayam aavashyamullavarku and testimonies arayikkan aagrahamullavarku ippol screenil kaanna toll free number vilikkanaanu. Amen. അത് കൂടാതെ ഇവിടെ ചേർച്ചിലുള്ളവർക്ക് ടെസ്റ്റിമണീസ് അറിയിക്കാൻ മദേഴ്സ് റൂമിൻ്റെ അടുത്തൊരു കൗണ്ടറുണ്ട്. അവിടെ നമുക്ക് ടെസ്റ്റിമണീസ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റ് അറിയിക്കുന്നതാണ്. അതേപോലെ അവിടെ ടെസ്റ്റിമണി ഫോംസും പ്രയർ റിക്വസ്റ്റ് ഫോംസും ഉണ്ട്. അത് വീട്ടിൽ കൊണ്ടുപോയി ഫില്ല് ചെയ്തിട്ട് അടുത്ത ആഴ്ച കൊണ്ടുവരാം. As you know, church, we've been having the Joshua Gen X 40-day challenge, which out of which 8 days have been completed already. Amen. How many of you found that a big blessing? Amen. Amen. For the teens and youth, we've been given each day a Bible chapter or two to read along with this. There will be supplements we're given in the PDF. For the kids' version, it gives the parents the resources to tell that same passage with a simpler activity. Amen. Pastor announced that those who complete those 40 days would be issued a certificate. To those who live abroad, a digital certificate would be issued accordingly. There would be a small quiz for each day on the website joshuagenx.com. And for those who do all 40 days diligently, the certificate would be awarded accordingly. There are special prizes for those who do exceptionally well. Amen. We would love to see and hear what you learn and do, all the activities that you do. You can share it on our Instagram page, Joshua Gen X. Amen. This also helps other people to get motivated and helps people who haven't started already to start now. Another thing I would highly recommend all the teens and youth is to maybe keep an accountability partner so they may keep you on the right track during those 40 days. So yeah, I wish you all the best with the 40-day challenge. Amen. Amen. So church, have a blessed week.